ഒരു മഹത്തായ അനുഗ്രഹത്താൽ ഇന്ന് നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിച്ച് നമ്മെ അഭിനന്ദിക്കുന്നത് പ്രത്യേകിച്ചൊരു ആമുഖമോ അവതരണമോ ആവശ്യമില്ലാത്ത കേരളത്തിലെ പ്രമുഖനും പ്രശസ്തനുമായ തിരുവനന്തപുരം വൈവിത്തറ മുഹമ്മദ് കുഞ്ഞ് മൗലവി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുതുതലമുറയൊഴിച്ച് കുറച്ചങ്ങോട്ട് പോയ ലോകത്തുള്ള എല്ലാ മലയാളികളും അറിയുന്ന ഒരു പണ്ഡിതൻ. ഒരു കാലഘട്ടത്തിൽ മതപ്രസംഗ രംഗത്ത് കുലപതിയായിരുന്ന, ഏവരെയും ആകർഷിക്കുന്ന, ശാസ്ത്രീയ ഭാവങ്ങളോടുകൂടി ഇസ്ലാമിക അധ്യാപനങ്ങൾ ജനമനസ്സുകളിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള, കഴിഞ്ഞ 55 കൊല്ലത്തിലേറെയായി വയലിന്റെ മജ്ലിസുകളെ സജീവമാക്കിക്കൊണ്ട് മുസ്ലിം മനസ്സുകളെ തന്റെ ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്താണെന്ന് ശരിയായ വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കൊടുത്ത് അവരുടെ മനസ്സുകളിൽ ചിന്തയുടെ അഗ്നിസ്ഫുലിംഗങ്ങൾ വിടർന്ന തരത്തിലുള്ള മതപ്രഭാഷണങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്നും അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന മഹാനവരുകൾ അൽഹംദുലില്ല നമ്മുടെ ഈ പരിപാടിയിൽ ഇന്ന് സംബന്ധിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി IBC ഉണ്ട്. ഇൻഷാള്ള അടുത്ത ഒരാഴ്ചയോടുകൂടി അത് എവിടെ നിന്ന് ഇരിക്കുന്നു. അതിനു മുമ്പ് കിട്ടിയ ഒരു സന്ദർഭത്തിൽ ഒരു നിമിഷം പോലും അത് പാഴാക്കാതെ കഴിയുന്നത്ര ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിനായതിനാൽ ഞാൻ ഏറെ പറഞ്ഞ് ഈ സദസ്സിന്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് നിങ്ങളുടെ പേരിൽ, IBC പേരിൽ, ഒമേഗയുടെ പേരിൽ സഹസ്രം സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കൊക്കെ ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. വാഹൃദ അനഹമ്മദുല്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഇസ്ലാമിൽ സ്ത്രീകളുടെ സംബന്ധിച്ചുള്ള, ഇന്ന് ലോകത്ത് ഒരുപാട് സംശയങ്ങൾ, ഇസ്ലാമിനകത്തുള്ളവരും പുറത്തുള്ളവരും ഒക്കെ ഒരുപാട് തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഷയമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയും, ഒരുപാട് സ്ത്രീകളെ സംബന്ധിച്ച് മറ്റുള്ളവർ കേട്ടിട്ടുള്ളതാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെതായ സമർത്ഥന രീതിയിലൂടെ വാക്കുകൾ കേൾക്കുവാൻ നമുക്ക് ഒക്കെ താല്പര്യമുണ്ട്. അത് സംബന്ധമായ ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും ഇന്ന് അദ്ദേഹം പറയുന്നത് എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. سبيل الرسول برهان حافظ من القرآن ما شاء الله كان وما لم يسر لم يكن لا حول ولا قوة إلا بالله. بسم الله ما شاء الله كان وما لم يسر لم يكن لا حول ولا قوة إلا بالله العلي العظيم. سبحانك لا علم لنا إلا ما علمتنا ولا ما عرفت إلا ما علمتنا إنك أنت العليم الحكيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين على آله وأصحابه الطاهرين رضي الله عنهم أما بعد. പ്രിയം സഹോദരങ്ങളെ, വിഷയം സ്ത്രീകളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞതുപോലെ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടത് വിഷയമാണ്. വാസ്തവത്തിൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടായ ആവശ്യങ്ങളോ അഭിലാഷങ്ങളോ അല്ല. ഒരു കാലഘട്ടത്തിൽ നമ്മൾ പുരുഷ വിഭാഗത്തിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പോരാ, സ്വാതന്ത്ര്യം പോരാ എന്നുള്ള വാദം. അതിൻ്റെ അടിത്തറ സദുദ്ദേശമാണെന്ന് എനിക്ക് പറയാൻ. സ്ത്രീകളും പുരുഷന്മാരും കൂടി ഇടകലർന്ന് ഉള്ളൊരു ജീവിതം അഭിലഷിച്ചു കൊണ്ടുള്ളതാണോ എന്ന് സംശയിച്ചു. ഇപ്പോഴാ വിഷയം ഇതല്ലോ, സ്ത്രീ സ്വാതന്ത്ര്യമില്ലാത്ത സ്വാതന്ത്ര്യം പോരാ, മൊയ്യാക്കന്മാരും മൗലവിമാരും അവരെ അങ്ങനെ ചെയ്യുന്നു ഇട്ട് വർദ്ധനല്ലോ. കാര്യമല്ല, ഉദ്ദേശം നോർമലായി ഇഷ്ടത്തിന് അതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തെ പറ്റി പറയേണ്ട കാര്യമില്ല. സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിച്ച എന്താണോ അതെല്ലാമായി സഹിജാബില്ല, മറയില്ല, മനസ്സിലില്ല, മനസ്സിലായി നമ്മുടെ രാജ്യങ്ങളിൽ. അപ്പോൾ അതാണ് എൻ്റെ അടിത്തറ. വാസ്തവത്തിൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ആഗ്രഹമോ നിർബന്ധമോ ആയിരുന്നില്ല.
പിന്നീട് ഒടുവിൽ അവരും നമ്മുടെ കൂടെ ചേർന്നു എന്നുള്ളത് അസ്തുലയാണ്. എനിക്ക് വയസ്സ് 78 ഈ രംഗത്ത് മുന്നീർ പറഞ്ഞത് ഇച്ചിരി കൂടുതലേ ഉള്ളൂ. 55 ഈ രംഗത്ത് പ്രസംഗിച്ചു ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പലതും അറിയും. ആ പഴയ നല്ലതിൻ്റെ വാലും ഈ ചീത്തയുടെ തലയും രണ്ടും ഞാൻ കണ്ടതാണ്. പഴയ നമ്മൾ കുട്ടികൾ പറയട്ടെ, ഓൾ ഈസ് എ ഗോഡ്. ആ പഴയത് ആ നന്മയുടെ വാല് ഞാൻ കണ്ടതാണ്, ഇത് ഈ തിന്മയുടെ തലയും ഞാൻ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ നിന്ന് ഒരുപാട് അനുഭവ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം ഇപ്പോൾ ഈ അവസരത്തിൽ വിദ്യാസമ്പന്നരും പ്രശസ്തരും പ്രഗത്ഭരുമാണ് എന്നെ ഒരു രണ്ട് ആത്മീയങ്ങളുണ്ട്. അയാൾ ഒരു ആദിവസത്തുണ്ട്, അവർ അതെന്നെ പരിചയപ്പെടുത്തി അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഒരു കണ്ടിട്ട് നമ്മളെല്ലാം ഖുർആൻ വിശ്വസിച്ച് അതിനെ അനുസരിക്കണമെന്ന് വാദിക്കുന്നവരാണ്. ഖുർആനാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണം. ഖുർആൻ മാത്രമാണെന്ന് വിശ്വസിച്ച് അതിനാൽ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹു ഇബ്രീൽ മുഖേന അയച്ചൊരു സർക്കുലറാണ്. നമ്മളുടെ എല്ലാ നടപടിക്രമങ്ങളും ഖുർആനിനെ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു വലിയ ഭാഗം റസൂലുമായി കിടക്കുക, നബിക്ക് നേരിട്ട് പഠിച്ചത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെ അവൻ്റെ വിവരങ്ങളെ പ്രവാചകന്മാർക്ക് അറിയിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, മലക്കുകളുടെ മധ്യസ്ഥതയോടുകൂടി. മറ്റൊന്ന്, ദൈവ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നേരിട്ടു. മലക്കുകളുടെ മധ്യസ്ഥതയോടുകൂടി ആയിരിക്കുമ്പോൾ ചിലപ്പോൾ മലക്ക് പ്രത്യക്ഷനായിരിക്കും, ചിലപ്പോൾ മലക്ക് അപ്രത്യക്ഷനായിരിക്കും. മലക്കിനെ പല പ്രത്യക്ഷത്തിൽ കണ്ട് ദൈവത്തിൻ്റെ വാക്യങ്ങൾ ശ്രദ്ധിക്കുക എന്നത് പ്രവാചകന്മാർക്കുണ്ടാകാം. മറ്റു ചിലപ്പോൾ ദൈവത്തിൻ്റെ വാക്യങ്ങൾ നേരിട്ട് ആ പ്രവാചകൻ്റെ മനസ്സിൽ പതിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ ചിന്ത. അങ്ങനെ വരുമ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ ഈ മലക്ക് മുഖേന അറിയിച്ചിട്ടുള്ള കാര്യം. ഈ മലക്ക് മുഖേനയുള്ള സർക്കുലർ വരാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു 40 നമ്മുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. അത് ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅ്ഖുദൂന. ഈ നിസാനത്ത് എനിക്ക് വരുന്നതിന് മുമ്പ് 40 ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിച്ചപ്പോൾ സംതിങ് അല്ലേ, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു. അങ്ങനല്ലേ അത് ലഭിച്ചു ഫീക്കും ഉമറം മിൻ ഖബ്ലിഹി അഫലാ തഅ്ഖുദൂന. ഈ നിസാനത്ത് നിങ്ങൾക്ക് വരുന്നതിന് മുൻപ് ഞാനൊരു 40 നിങ്ങളോട് ജീവിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ പരിഗണിക്കുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ. അങ്ങനെ നേരിട്ട് അള്ളാഹു സുബ്ഹാനഹുവതആല എനിക്ക് കൊടുത്തിട്ടുള്ള വമ്പിച്ച ഒരു അറിവിൻ്റെ സമൂഹമുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാണ് കൊടുക്കാറ്. അതുകൊണ്ടാണ് ഖുർആനിൽ ഉടനീളം അങ്ങോ ആവാതെ കൂടി എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നബിക്ക് വഴിപ്പെടും, നബിക്ക് വഴിപ്പെടും, റസൂല് അള്ളാ റസൂലിന് വഴിപ്പെട്ടാൽ അള്ളാഹ്ക്ക് വഴിപ്പെടും. ബ്ലാങ്കായിട്ടെന്ന് പറഞ്ഞില്ലേ, നബിക്ക് വഴിപ്പെട്ടാൽ അള്ളാഹു ഖുർആനല്ലേ. അതുകൊണ്ട് ഒമാക്കും റസൂൽ ഫഹദുമാനഹാക്കും റസൂൽ എന്ത് പറയുന്നു അപ്പോൾ നിങ്ങൾ കേട്ടോ, റസൂൽ എന്ത് വിട്ടേക്കാൻ പറഞ്ഞ് വിട്ടേക്കണം. പിന്നെ പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്കൊരു വിശ്വസിക്കാതെ പുനഃപരിശോധിച്ചാൽ മുസ്ലിം ലോകത്തിന് അധികാരമില്ല. ഇതെല്ലാം ഖുർആനിലുള്ളത്. അപ്പൊ അതാണ് അങ്ങനെ നബിക്ക് വഴിപ്പെടുക, നബിക്ക് വഴിപ്പെടുക, നബിക്ക് വഴിപ്പെടുക എന്ന് ഞാൻ വാഹന വരാതെ ഖുർആൻ പറയുമ്പോൾ നബി എന്ന് പറഞ്ഞെന്ന് ശ്രദ്ധിക്കുകയല്ല, ഖുർആൻ എന്നുണ്ടെന്ന് ചിന്തിക്കുന്ന ഖുർആൻ ഇവിടെ നോർമൽ കോഴ്സിൽ ഇതൊരു സാധാരണ രീതിയിൽ ആർക്കും ഇത് മനസ്സിലാക്കുന്നൊരു വിഷയമാണ്. നിരവധി ആയിട്ട് കൊണ്ട് നബിക്ക് വഴിപ്പെടും, നബിക്ക് വഴിപ്പെടും, നബിക്ക് വഴിപ്പെടും എന്നാണ് അള്ളാഹു വഴിപ്പെടും എന്നാണ്. അസീമുള്ളാഹു അസീമു റസൂൽ, റസൂൽ വഴിപ്പെടും എന്നാണ്. ഇതിങ്ങനെ വഴിപ്പെടും വഴിപ്പെടും എന്ന് പറഞ്ഞിട്ടൊടുവിൽ അള്ളാഹു തആല പറഞ്ഞു, ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും ഇൻ തസ്തഗ്ഫിർ ലഹും 70 മറ
لم يغفر الله لهم ذلك بأنهم كفروا بالله ورسوله. തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിന് ചേർക്കും, അല്ലെങ്കിൽ പൊറുക്കലിന് ചേരാതിരുന്നു. 70 പ്രാവശ്യം തങ്ങൾ പൊറുക്കലിന് ചേർന്നാൽ അവർക്ക് ഞാൻ പൊറുക്കില്ല. കാരണം അവര് എന്റെ പ്രതിനിധി ആക്ഷേപിച്ച കേസിലുള്ള ഒരു പ്രതിക റസൂലിനെ അവർ അംഗീകരിച്ചില്ല. ഇന്നിവിടെ ചക്ര ഇവിടെ ചർച്ചയൊന്നുമില്ല. അത് ശരിയാണ്. നമ്മൾ ഒരാളിൻ്റെ അടുത്തേക്ക് ഒരാളിനെ അയച്ചാൽ നമ്മൾ ആക്ഷേപിക്കുന്നതിനേക്കാൾ ഗൗരവമായി കിടക്കുന്നു. ആര് ആണുങ്ങൾ പ്രതിനിധി ആക്ഷേപിച്ച അപ്പൊ അമ്മോഹല മാന്യതയുടെ ഫൗണ്ടൻ. അപ്പൊ അങ്ങനെ വരുമ്പോ ആ മാന്യനായ അമ്മോഹന്റെ പ്രതിനിധിയാണ്, അത് നമ്മൾ പ്രതിനിധിയാക്കുന്നത് പോലല്ല. അപ്പൊ ആ നബി അവഹേളിച്ചു അല്ലെ അംഗീകരിച്ചില്ല എന്നുള്ള കാരണമുള്ളത് കൊണ്ട് നബി 70 പ്രാവശ്യം അവർക്ക് തന്നെ പ്രകടിപ്പിക്കാൻ ഞാൻ പറക്കുക. ചെയ്യുന്നെല്ലാം നബിയെ പൂർണ്ണമായി പിന്തുടരുക. നബി എന്ത് ചെയ്തു എന്ത് പറഞ്ഞെങ്കിൽ ഈ സഹാബത്ത് ഇതല്ലാതെ ജീവിച്ചിരുന്നില്ല. അവരുടെ നടപടിക്രമങ്ങൾ പാടുപെടുത്തുന്നതിന് പരിശുദ്ധ ഖുർആനിൽ എന്തുണ്ട് സഹാബത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ ഖുർആനെ അവലംബിക്കുന്ന പതിവ് അവർക്കുണ്ടായിരുന്നു. ഖുർആനിൽ എന്താണ് ഇതിന് വിധിയെന്ന് നോക്കുന്ന ജോലി അവർക്ക് ഉണ്ടായിരുന്നു. ഖുർആനിൽ ഡെഫിനിഷൻ എന്താ? ഖുർആനിലെ ഡെഫിനിഷൻ എന്താ? ഖുർആനിൽ എന്തൊക്കെയുണ്ടെന്ന് ഡെഫിനിഷൻ, അത് ഡെഫിനിഷൻ ഖുർആൻ ഇബാദത്താക്കിയിരിക്കുന്ന അള്ളാഹുവിന്റെ കുറെ വാക്യങ്ങൾ ഓതൽ ഇബാദത്താക്കിയിരിക്കുന്നു. നമ്മുടെ നടപടിക്രമങ്ങൾ എടുത്ത് നോക്കി വെച്ച് ഭാഗപ്പെടുത്തി എടുക്കുന്നതിന് എന്റെ അഭിപ്രായമല്ല. നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ പ്രവാചകനാണ്. ഞാൻ ശരിക്കും എന്റെ അടുത്ത് നിന്ന് പ്രാക്ടിക്കൽ നോളജ് കിട്ടിയ ആളിനെ ഞാൻ അങ്ങോട്ട് അയച്ചു. എല്ലായിടത്തും പ്രാക്ടിക്കൽ നോളജ് സിദ്ധിച്ചുള്ള ആളങ്ങോട്ട് വന്നിട്ടുണ്ട്. മീഡിയൻസ് വാക്കാക്കി വിട്ടിരിക്കുകയല്ല. രണ്ടുപോലെ അവിടെ ആളുകളുടെ കൂടെ പ്രാക്ടിക്കൽ നോളജ് കിട്ടിയെങ്കിൽ ടെലിസ്കോപ്പ് എടുത്ത് കുത്താറ് ഒരാഴ്ച അല്ലെങ്കിൽ പ്രിന്റ് എടുക്കാനുള്ളൂ അല്ലേ. എനിക്ക് അല്ലാതെ എടുത്താൽ വിവരം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് പ്രാക്ടിക്കൽ നോളജ് കിട്ടിയാൽ എനിക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് പറഞ്ഞു തരുന്നു എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. അത് മാത്രമാണ് നിങ്ങളുടെ ആധാരം. അതിന് തെളിവുണ്ടാണ് സഹാബത്ത് അങ്ങനെ നോക്കിയില്ലായിരുന്നു എന്നുള്ള നോക്കിയ ഒന്നോ രണ്ടോ ഉദാഹരണം പറയുമ്പോൾ നിങ്ങളോട് ഒന്നാമത്തെ ഉദാഹരണം ഞാൻ ആദ്യം തന്നെ ഏതെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട നബി ഒഫാത്തായപ്പോൾ നബി ഒഫാത്തായി മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എന്ന് ബാക്കി എൻ്റെ ജിഹർ നബി മരണപ്പെട്ടു നമ്മൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയല്ല. ഹിന്ദുക്കൾ ചത്തു എന്ന് പറഞ്ഞാൽ അവർക്കൊരു കുറവുള്ള വാക്കല്ല. കെട്ടിപ്പിടിച്ചെന്ന് പറയോ മോനെ നീ എങ്ങനെ കത്തടാ എന്ന് ചോദിച്ച് കരയുന്ന കേട്ടു. അപ്പൊ ചത്തു എന്നുള്ള പദം അവർക്ക് കുറഞ്ഞ പദമായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങൾ എൻ്റെ വാപ്പ എപ്പോഴാണ് ചത്തെന്ന് ചോദിച്ചു. ഞങ്ങൾ പോയി ഏ മിസ്റ്റർ നിങ്ങളുടെ വാപ്പ എപ്പോൾ ചത്തു വീട്ടിൽ പോകാനൊക്കെ ഇല്ല അല്ലേ. അപ്പൊ ആ പേര് മാറ്റി പുല്ല് നമ്മൾ അറക്കുന്നെന്നാണ് പറയുന്നത്. പോഷ നമ്മൾ അറുത്തെടുക്കുന്നു അല്ലേ. വാസ്തവത്തിൽ അതിൻ്റെ അസുഖം നിന്ന് തിരിക്കുക അരുവ കൊണ്ട് ഒരു അരു ഇരുമ്പ് ഒന്ന് തന്നെ മുറിച്ച പുല്ലരിയുക വെച്ചുള്ളുക തേങ്ങ പറിക്കുക അല്ലേ. നെല്ലിൻ്റെ അവിടെ വരുമ്പോൾ തന്നെ കൊഴുത്ത് താഴ്ന്ന ആ ഇരുമ്പ് തന്നെയാണ്. ഇത് മുറിച്ചെടുക്കുക പുല്ലരിയുന്ന പോലെ തന്നെയാണ്. അവിടെ വരുന്ന എൻ്റെ കൊഴുത്ത് നെല്ല് നെല്ലരിയുക എന്ന് അവിടെ പറഞ്ഞുകൂടെ. അപ്പോൾ സാധനങ്ങൾ മാറുന്നതിന് ചില മാറ്റമുണ്ട്. അത് മനുഷ്യരുടെ ഇടയിൽ എറുഫിൽ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളെല്ലാം മരിച്ചെന്ന് പറയുമ്പോൾ റസൂൽ വായിച്ചൊരു ശ്രേഷ്ഠത കൂട്ടി നമ്മൾ ഒഫാത്തായെന്ന് പറയുന്നു. അത് വലിയ തെറ്റൊന്നുള്ള കാര്യമാണെന്ന് തോന്നുന്നു അല്ലതാ. അപ്പോൾ റസൂൽ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അല്പം മുതലുണ്ടായി എനിക്ക് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള മുതലെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസിലിയുടെ അത്ര ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ അത് വാങ്ങി വേണ്ടൊരു പുറപ്പോ അല്ലെ ആടോ ഓട്ടോ ഉണ്ടോ ഇവർക്കറിയോ ഇതെല്ലാം ഈ കൃത്യമായിട്ട് ഈ മുഴുക്കന്മാർക്കാണ്. ഞാനെ ഓരോ പേരൊന്നും ചോദിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ കഥ കൂടുതൽ ഇവർക്ക് അറിയാം. അത് ചെയ്യുന്ന സ്ഥായി ചെറുതൊന്നും അല്ല കേട്ടോ. കൃത്യ വെച്ച് വെച്ച് മസ്കറുകൾ ഈ എപ്രകാളം പിടിച്ച് വീടും നാടും കുടുംബവും എല്ലാ ഉപയോഗത്തിൽ ഏഴാം പാഠം ഇത്രയോ ഒന്ന് ഒരു സുഹൃതമായ സംതൃപ്തമായ ജീവിതം നയിക്കാൻ കഴിയുന്ന കഴിഞ്ഞ് അധ്വാനിക്കാൻ വന്ന പിള്ളേരാ അവർക്ക് ഇതൊന്നും സമയമില്ല. അവരെ പിടിച്ച് സൂട്ടിറച്ചി ഒഴിവുള്ള സമയം നോക്കി ഇനിയായി അറിവും
ഒരു പ്രാർത്ഥനയും മറ്റൊരു നിസ്കാരവും അല്ല. അത് അവരൊക്കെ പരിശീലിപ്പിക്കുക എന്ന് പറയുന്നതിന് ഈ ഗൾഫ് മുഴുവൻ കൂടി അതിന് വിലവെച്ചാലാകില്ല. എത്ര നല്ല സേവനം അവർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ ഇന്ന് കേൾക്കാൻ നിങ്ങളെപ്പറ്റി ഞാൻ എന്താ പറയുക. അപ്പോൾ ഈ മുതൽ അന്ന് സാത്വികമായി മാത്രമേ ഉള്ളൂ, വേറെ അവകാശങ്ങളല്ല. മക്കളൊക്കെ പോയി ഹരിഹാര സിദ്ധി ഉപദേശം അപ്പോൾ എന്നിട്ട് ആ എന്താ മോളെ വന്നു, എന്താ മോളെ വന്നതെന്നുള്ള അവിടെ ഹരിസില്ല, അത് ഞാൻ പറയുന്നതാണ്. എന്താ എന്താ മോളെ വാപ്പാടെ കാലം ഉണ്ടോന്നുണ്ടോ കുത്തർ മുതലല്ലോ, അത് വാങ്ങാൻ വന്നു മോളെ. അതെങ്ങനെയാ അത് വാപ്പാടെ മുതൽ എങ്ങനെ ഞാൻ തരിക തരാൻ പാടില്ല. ആ മുതൽ ഫാത്തിമായി കിട്ടണമെന്ന് നമ്മളിരിക്കുന്ന ഒരൊറ്റ ഓട്ടം എതിരായിട്ട് കിട്ടില്ല. നമ്മളെല്ലാവരും പറയും ഫാത്തിമായി പെണ്ണുങ്ങളാണെങ്കിൽ അവർ വാളെടുക്കും ഫാത്തിമായി കൊടുത്തിട്ടും നമ്മുടെ പെണ്ണുങ്ങൾ ഫാത്തിമാനാക്കി എന്ന് പറയും. അവിടുത്തെ മുഴുവൻ സഹാപത്തിൽ ഫാത്തിമായി കിട്ടുന്ന താല്പര്യം താല്പര്യത്തിൻ്റെ വിഷയത്തിൽ സ്ഥിരീകരണക്കാൾ കൂടുതൽ അത് ആർക്കും കാണത്തില്ല. എത്ര മാത്രം ഇഷ്ടമാണ് ഫാത്തിമയുടെ പറഞ്ഞു മോളെ മുളെ തരാൻ പറ്റില്ല. എന്താ അതൊന്നും ചോദിച്ചില്ല തരാൻ പറ്റിയില്ല. കാരണം വാപ്പ പറയുന്ന ഞാൻ കേട്ടുപോയി. ഞങ്ങൾ മാസത്തിലുള്ള അമ്പിയാൾ ലാ നൂറസു, ഞങ്ങൾ അമ്പിയാക്കന്മാരുടെ ഇഷ്ടപ്പെട്ടവരാണ്. അനന്തര ശുക്രിക്കാൻ പാടില്ല, മാ തറക്കുന്ന സദക്ക ഞങ്ങൾ ഉപേക്ഷിച്ചിരുന്നത് ധർമ്മത്തിന് പോകേണ്ടതാണ് എന്ന് വാപ്പ പറഞ്ഞ് ഞാൻ കേട്ടുപോയതുകൊണ്ടെനിക്ക് വരാൻ നോക്കിയില്ല. ചാക്കും മടക്കും കെട്ടി അങ്ങ് പോയി. അപ്പം എന്ത് പറ്റി ഇവിടെ മോള് ചാക്കും എല്ലാം മടങ്ങിക്കത്തെ വെറുതെ വെറും കൈകൊണ്ട് പോയി. അപ്പോൾ എനിക്ക് ഇപ്പം കരച്ചിൽ വരും ഫാത്തിമാൻ വെറുതെ പോയി. അത് വെറുതെ ഉണ്ടാവില്ല. ദയയിലും അനുകമ്പയിലും സിദ്ദീഖിലൊക്കെ പറഞ്ഞ അനുകമ്പ ഉണ്ടോ ഫാത്തിമായിട്ട് നമുക്ക് കൊടുത്തില്ല. എന്താ ഇവിടെ സംഭവിച്ചത്? സോ ഒരു കാര്യം വലിയ ആളിന് ഒരു പരാജയം വന്നല്ലോ. വലിയ ആളെന്ന് പറഞ്ഞാൽ ആരാ ഇടിക്കും മോളെ ചൊവ്വയെ കുറുകാൻ പഠിപ്പിച്ചു അല്ലാതെ വേറെ എന്താ എന്ന് പറയല്ലോ. സൂറത്തിന് ഉത്സാഹം കൊണ്ട് എടുത്താൽ രണ്ടാമത്തെ പേജിൽ കാണാം. അത് ഞാനും يُسْلِكُمُ اللَّهُ فِي أَوْلَادِكُمْ لِلذَّكَرِ مِثْلُ حَظِّ الْأُنْثَيَيْنِ وَإِن كُنَّ نِسَاءً فَوْقَ اثْنَتَيْنِ فَلَهُنَّ ثُلُثَا مَا تَرَكَ وَإِن كَانَتْ وَاحِدَةً فَلَهَا النِّصْفُ. സ്വത്തിന്റെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മക്കളുടെ കാര്യത്തിൽ നിർബന്ധമായ ചില നിർദ്ദേശങ്ങളും അറിഞ്ഞിട്ടുണ്ട്. രണ്ടോ രണ്ട് രസീയോ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ സ്വത്തിന്റെ മൂന്നിട്ടുണ്ട് അവർക്ക് മാറ്റിയിട്ടുള്ളതാണ്. സ്വയം കാണത്ത് വാഹിതത്തെന്ന് ഒരൊറ്റ മകളെ ഒരു ഒരാളെ ഉള്ളൂവെങ്കിൽ പലഹൻ നിക്കുപ്പു അവർക്ക് സ്വത്തിൻ്റെ പകുതിയും കൊടുക്കണ്ട. കുറെ നെസ്റ്റൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ശരിക്കും മറിച്ചും കൂട്ടണ്ട. ഇത്ര വ്യക്തവും സ്പഷ്ടവുമായി പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുമ്പോൾ സിദ്ദീഖുകളൊക്കെ പറഞ്ഞു മോളെ തരാൻ പറ്റത്തില്ല. വാപ്പ പറഞ്ഞു ഞങ്ങൾ അമ്പിയാക്കന്മാരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണ്, അതുകൊണ്ട് ഞങ്ങളുടെ അനന്തരം സ്വത്തെടുക്കാൻ പാടില്ല. ദീനിൻ്റെ സുപ്രീം അതോറിറ്റി ആയ സഹാബത്ത് ഒരു കുട്ടിയാണ് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അല്ലെങ്കിൽ അമീറുൽ മോമിനിൽ ഖുർആനിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ അതിന് എഴുതി കാര്യത്തിൽ ചെയ്തുകൊണ്ട് പറഞ്ഞു പറയാൻ ഖുർആനെതിരാ. അങ്ങനെ ചോദിച്ചെങ്കിൽ ഖുർആന് കടവ് വിരുദ്ധവാ. കാരണം മണി വിട്ടത് റസൂടെ പകതാത്താറില്ല. റസൂട് പറഞ്ഞ ആരും വഴിപ്പെട്ടോളും എന്നാൽ അള്ളാഹ്ക്ക് വഴിപ്പെട്ടു. അമ്മ ആത്താക്കും റസൂട് ബഹുദുമാനാഹാക്കുമാൻ ബന്ധവും റസൂൽ എന്ത് പറയുന്നു അപ്പാടെ തീർത്തോളം ഖുർആൻ നിസ്സല്ലേ. അപ്പൊ ഈ ഈ സ്ഥിതികൾക്ക് മുമ്പ് റസൂൾ പാടെ റിപ്പോർട്ട് വെച്ചുകൊണ്ട് സംസാരിക്കുന്നതിനെതിരെ ഖുർആൻ വായിക്കാൻ ഒരുങ്ങിയാൽ ഖുർആന്റെ കടക വിരുദ്ധമാണ്. മനസ്സിലാക്കാൻ പ്രയാസമല്ലോ ഉണ്ടോ ഇതല്ലോ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് വേറൊന്ന് മുത്താങ്കിൽ നിന്നല്ല ഹജമുള്ളസോദ് മുത്താങ്കിൽ നിന്ന് സംഭവം എല്ലാവരും മുത്തി മെമ്പടിയാൻ ദൂരമാറിച്ചു ആരാ ഉമർഫാറും ഇതിനൊക്കെ അഭിപ്രായമൊക്കെ പറയാം. അഭിപ്രായത്തോട് ചോദിച്ചു അറിഞ്ഞുണ്ടാവും ഒരു ദിവസം ഉമർഫാറൊക്കെ റസൂൾമാർ ചിലരെ അഭിപ്രായങ്ങളൊക്കെ പറയും. ആ അഭിപ്രായത്തോട് ചോദിച്ച് അടുത്ത ദിവസം ഓർഡറും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുത്തും മുമ്പിലിങ്ങനെ ദൂരം മാറി നിൽക്കുക. മുത്തുന്ന രണ്ടുണ്ട് കാലും കാലിക്കാട് മുത്തും രണ്ട് പോലെ തിരക്കൊന്നും കാണത്തില്ല. അത് മുമ്പിലിങ്ങനെ കാല് വാട്ടി കാട്ടി കാട്ടിങ്ങനെ എല്ലാം പറയുന്നത് കാല് വാട്ടി കാട്ടി അല്ല മുത്തുന്നില്ല മുത്തടോ ഇതൊക്കെ മുത്തില്ല കുറെ മുത്ത കുറച്ചുകാരല്ല കാര്യം എല്ലാവരും മുത്തി തീർന്ന മേലെ കല്ലും തിരക്ക് വന്നിട്ട് പറഞ്ഞു ഇനി ആരും വന്നിട്ട് ഹജറു നിങ്ങളൊരു കല്ലാണെന്ന് എനിക്കറിയാം. മാ തമ്പോ പോലാ തമ്പോ നിന്നെ കൊണ്ടൊരു ഓണോ ഇല്ലൊരു ദോഷവും ഇല്ലെന്ന് എനിക്കറിയാം.
പക്ഷേ ലക്കിൻ ലൗലാ അന്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക അല്ലാഹുവിന്റെ റസൂൽ നിന്നെ മുത്തുന്നത് ഞാൻ കണ്ടുപോയി അല്ലെങ്കിൽ മാസപ്പെടുത്തുക ഞാൻ മൊത്തത്തില്ല പോയി പറഞ്ഞു നീ മുത്തുന്ന കണ്ടുപോയി നിന്നെ കൊണ്ട് ഇങ്ങനെ തിരിഞ്ഞ് ചിന്തിക്കാൻ പാടില്ല. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നബി എന്ത് പറഞ്ഞു, നബി എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ചല്ലാതെ ഖുർആനിൽ എന്തുണ്ട് നമ്മുടെ ഈ പ്രവർത്തിച്ചു തെളിവെടുക്കുന്നത് ഖുർആനിൽ വ്യക്തമാണ്. ഖുർആന് വ്യക്തമായിട്ട് നല്ലാക്കൾ വ്യക്തമാണ്, പരിണമിച്ചില്ലാമെന്ന് പറയാനുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഇത് 100% എടുക്കുന്നവരോട് മാത്രമേ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഖുർആനിൽ നിന്ന് ക്വാളിഫൈഡ് ആകുന്നതിന് 35% മാത്രമാണ്. അതുപോലെ ഖുർആനിൽ നിന്ന് 35% എടുത്താൽ ഇസ്ലാമാകാവുന്ന വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചർച്ച ആവശ്യമില്ല. ഖുർആനിൽ ഇത്രയും മഹാന്മാരായ ആൾക്കാർ ഇരിക്കുന്നു ചോദിച്ചിട്ട് ഖുർആൻ അനുസരിച്ച മുസ്ലിമോ മൂമിനോ ആണെങ്കിൽ ഖുർആൻ 100% എടുക്കും? നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു ഒരു 60-65% പോയി. 99.4 അങ്ങനെ ഒരു 0.5 വിട്ടു. എന്നാലോ ഇത് നിങ്ങൾ സമ്മതിച്ചു. അപ്പൊ ഖുർആൻ 100% ഞാൻ അംഗീകരിക്കും, എന്റെ മുമ്പിൽ അംഗീകാരമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയും പറയുകയും ചെയ്യാതെ അത് 10% ഞാൻ അംഗീകരിക്കപ്പെടുന്ന മനസ്സിൽ തോന്നിയാൽ അവൻ അവന്റെ വിധി എന്താ പറ? നിങ്ങൾ പറ എന്താണെന്ന് സൂത്രമൊന്നും എടുക്കരുത്, പറ. 10 വാക്യം കാഫിറ. അപ്പൊ ഇനി ഞാൻ ആദ്യം കാഫിറാക്കി എന്നതൊന്നും പറയരുത് കേട്ടോ. ഉള്ള കാര്യം നിങ്ങളുടെ വിധി എത്ര ആൾക്കാരില്ല. ഈ കരാറിൽ ഖുർആൻ 100% അംഗീകരിക്കാം എന്ന അംഗീകരിക്കണം എന്ന വിശ്വാസത്തോടുകൂടി കേൾക്കുന്നവരോട് മാത്രമേ സ്ത്രീകളെ സംബന്ധിച്ച വിഷയം പറയാനൊക്കത്തുള്ളൂ. ഖുർആൻ പറഞ്ഞിരിക്കുന്നത് റസൂല് എന്നവരെ പറഞ്ഞു പറയാണെങ്കിൽ കേട്ടോളണം. അപ്പൊ അങ്ങനെ വിഷയത്തിലേക്ക് കടക്കാം. അത്ര ആമുഖമായിട്ട് അപ്പൊ ഖുർആൻ 100% അംഗീകരിക്കാം. നമ്മൾ ഖുർആൻ 100% അംഗീകരിക്കാൻ എന്ത് പറഞ്ഞെന്ന് അന്വേഷിച്ചിട്ടേ ഉള്ളൂ നിങ്ങളെ. അപ്പൊ അത് തന്നെ അതിലാരും കൊവ്വാ മൂന്നാലും ശസ്ത്രീകൾക്ക് ഇസ്ലാമിക സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറഞ്ഞ വാക്ക് തന്നെ അബ്ദുലത്തിൽ വിളിച്ച് ലോകത്ത് സ്വാതന്ത്ര്യം ആദ്യമായിട്ട് ഉണ്ടാക്കി ഇസ്ലാം. ഒരു പെൺകുട്ടി ജനിച്ചു പോയാൽ അതിന് ജീവനോടുകൂടി കുറിച്ചിടാൻ ധൈര്യപ്പെടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നുള്ളത് വേദവും പുരാണോ ഇതിഹാസോ എല്ലാം ഉണ്ട്. എല്ലാ ചരിത്രകാരന്മാരും അത് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടികളെ ജീവനോടുകൂടി കുറിച്ചിട്ടു. പിന്നെ അത് ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഖുർആനുണ്ട്. വൈദൽ മൗഊദ് ഫുസൂലത്തിൽ യാഈദം ഖുദിറ നാളെ മഹസ്റയിൽ വെച്ച് കുറിച്ചിടപ്പെട്ട കുട്ടികളോട് അബ്ബാസ് ചോദിച്ചു എന്ത് വ്യക്തിയായിട്ടാ കുട്ടികളെ നിങ്ങളെ ഇവർ കുറിച്ചിട്ടത് എന്ന് ആ കുട്ടികളോട് പറച്ചു നാളെ ചോദിച്ചെന്ന് ഖുർആനിലുണ്ട്. അപ്പൊ ഒരു കുറിച്ചിടൽ നടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ സ്വന്തം കുട്ടികൾ പെണ്ണായി പോയാൽ ജീവനോട് കുറിച്ചിടാൻ മാത്രം കാർക്കസ്യ മനോഭാവമുള്ളൊരു സമുദായമായിരുന്ന അയാള് പുറത്ത് എവിടെ പോയി അയാൾക്ക് വന്നപ്പോൾ ഭാര്യ പുറത്തേക്ക് പെണ്ണാണെന്ന് പറഞ്ഞിട്ട് കയറി ജീവിതത്തിൽ അവിടെ നിന്ന് പോയി. അപ്പൊ ഭാര്യ എല്ലാം കവിതാവാസനയുള്ള അറിഞ്ഞ ആണും പെണ്ണും അവരവിടെ കിടന്നത് പറയുന്നു അബുൽഫാൽ നമ്മളെടുത്തിട്ട് വരുന്നില്ല അയലത്ത് വന്നിരുന്നിട്ട് അതിന് പഞ്ചു ഓർമ്മയില്ല അയലത്ത് വന്നിരുന്നിട്ട് അയാൾ പോകുന്നു എന്താ വ്യക്തിയായിട്ട് അയാൾ പറയുന്നു ഞാൻ പെൺകുട്ടിയെ പ്രസവിക്കുന്നില്ല അയാൾ എന്നിട്ട് എന്നെ നിക്ഷേപിച്ചാലേ എനിക്ക് പ്രസവിക്കാൻ കഴിയുള്ളൂ. അയാളെ ഞാൻ ആൺകുട്ടിയെ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയുടെ അധികം അയാളെ നിക്ഷേപിച്ചില്ലെങ്കിൽ ഞാൻ ആൺകുട്ടിയെ പ്രസവിക്കണം എന്ന് അപ്പൊ ആ പെണ്ണ് പറഞ്ഞു എന്നെ നിക്ഷേപിച്ചാലേ എനിക്ക് പ്രസവിക്കാം എന്ന് അയാൾ എന്താ എടുത്തോട്ട് വരാത്തത് ആൺകുട്ടി പെൺകുട്ടി ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് മാന്യമായ നിലവാരം മാത്തറക്കൽ വാരിതാനുള്ള ക്രമം ഒരു നിസ്സായി മാത്തറക്കൽ വാരിതാനുള്ള ക്രമം നിമ്മാ കസുറ നിമ്മാ കല്ല ഔക്കസുറ നസീബമ്മ ഫറുള പെണ്ണുങ്ങൾക്ക് അവർക്ക് അവകാശപ്പെട്ടു ആണുങ്ങൾക്ക് അവർക്ക് അവകാശപ്പെട്ടു അള്ളാഹു തആല അനുസരിച്ച് അനുസരിച്ച് കൊടുക്കുന്നതാണ് സ്വത്തിന് അവകാശം ആദ്യമായി പെണ്ണുങ്ങൾക്ക് പ്രഖ്യാപിക്കുന്ന കുർബാന ഈ പരിഷ്കാരത്തിന് ഈ തുല്യമായ ഇംഗ്ലണ്ടില് 1920 ശേഷം 30 ഇടയ്ക്കാണ് സ്ത്രീകൾക്ക്
വിമൻസ് പ്രോപ്പർട്ടി ആക്ട് എന്ന് പറഞ്ഞ ആക്ട് ഇന്ത്യയിൽ ഇംഗ്ലണ്ട് പാർലമെന്റ് പാസാക്കുന്നതുവരെ വന്നവർക്ക് സുപ്രഭാഷയില്ല. ലോകമെല്ലാം ആർക്കും തേച്ചു മാറ്റി കളയാൻ പറ്റുന്നതാണ് വിമൻസ് റൈറ്റ് ടു പ്രോപ്പർട്ടി ആക്ട്. ഇതുണ്ടാകുന്നതിന് മുമ്പ് ഇംഗ്ലണ്ടിൽ 920 വരെ ഇല്ല, 20 അല്ലെങ്കിൽ 23 വരെ ഇല്ല സ്വത്തിനോടെ. ഈ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന തിരുവിതാംകൂർ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സസൻ ആക്ട് അനുസരിച്ച് പറഞ്ഞ അവകാശമുള്ള നോക്കി ചുമ്മാ ഇരിക്കണം അഞ്ചുവിശേഷം. അല്ല ശരിയല്ലല്ലോ മോഡി, 5000 രൂപയ്ക്ക് ക്ലെയിം ചെയ്യാമല്ലോ. 5000 രൂപ ക്ലെയിം ചെയ്യാം എപ്പോൾ? ശ്രീഹരൻ വാങ്ങിച്ചിട്ടും തെളിവ് ഹാജരാക്കണം. ശ്രീഹരൻ വാങ്ങിച്ചിട്ടും തെളിവ് ഹാജരാക്കിയത് 7000 രൂപ ക്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ നനഞ്ഞാന്ന് വെച്ചാൽ സുപ്രീം കോടതിയൊക്കെ തിരിച്ചു തോന്നുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ റിപ്പോർട്ടുകളും റെക്കോർഡുകളും വെച്ചുകൊണ്ട് പ്രസംഗിച്ചത്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് സ്വത്തിൽ 925 വരെ ഇംഗ്ലണ്ടിൽ പരിഷ്കാരത്തിൻ്റെ ഐക്യമായി ഇംഗ്ലണ്ടിൽ സ്വത്ത് അവകാശം വെച്ച ഉദ്ദേശിക്കുന്ന വിദ്യാസമ്പന്നർക്കൊന്നും ഞാൻ പറയാതെ അറിയാവുന്ന കാര്യം. ഈ സാഹചര്യത്തിൽ 1400 വർഷത്തിന് മുമ്പ് പുരുഷനും സ്ത്രീക്കും അവർക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളും കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചാണ് ഖുർആൻ. ഇപ്പോൾ ഖുർആൻ പെണ്ണിന് ബഹുമാനം ഇല്ലെന്ന് പറഞ്ഞു കേട്ടല്ലേ. ഇതെന്താ ഉള്ളത്? കുഴപ്പമില്ല, പെണ്ണുങ്ങൾ ഇല്ലെന്ന് പറയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെന്തോ അത് പെണ്ണുങ്ങൾ മറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞല്ലേ, അതൊരു ആശയം അല്ലേ. ഞങ്ങൾ കാണുന്നത് ബഹുമാനിക്കാണെന്ന് ഖുർആനുള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ മറഞ്ഞു വീട്ടിനകത്ത് ഉക്കാർന്ന് നീ കുഴിപ്പിക്കുന്ന വീട്ടിനകത്ത് നിങ്ങൾ അടങ്ങി വന്ന് ഇരിക്കുക എന്ന് ഖുർആൻ കൽപ്പിച്ചു. എന്നിട്ട് അവരെ ശരിക്ക് ഭാഗപ്പെടുത്തുകയും ചെയ്തു. അത് അവരെ അവഹേളിക്കുകയാണ്, അവരെ അർഹപ്പെടുത്തിക്കണമെന്ന് പറയുന്ന അവിടെ യോജിച്ചില്ല. കാരണം മറച്ചു വെക്കുകയെന്ന് പറഞ്ഞാൽ ബഹുമാനത്തിൻ്റെതാണ് അല്ലേ. ഒരു ഒരാളിൻ്റെ അടുത്ത് ഒരു പത്ത് പവന് സ്വർണം കൊണ്ടിരുന്ന ഒരു ആചാര്യ പണിയാണ് തിങ്കളാഴ്ച അത് മകളെ കല്യാണമാണ്. അപ്പം എന്നാ തരിക? ഓ, അതിനുള്ളിൽ പ്രയാസമാണ്. എന്നാലും നിങ്ങൾ തിങ്കളാഴ്ച അവരെ വന്നാൽ മതി, ചെലപ്പെടുത്തി വെച്ചേ സ്വർണ്ണമെല്ലാം മറന്നു വെച്ചു. കല്യാണം തന്നെ രാവിലെ വന്നപ്പോൾ കടയുടെ വളരെ അവൾ ആളുകൾ അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഹലോ, അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. അത് പറയുമ്പോൾ കഥ പറഞ്ഞു പറയാം. കള്ള പാടാതെ എനിക്കറിയാം, കള്ളം പറയത്തില്ല. ഇവിടെ ഒരാൾ നിൽക്കിരിക്കുന്നു, ഇങ്ങനെ പാടി കിടക്കിടി കിളി കിളി നടി. അയാൾ കുറേ നിൽക്കുന്നത് ഇരിക്കാന്നാ പറഞ്ഞു. അത് കള്ളത് പറയട്ടെ കാര്യം. കുറച്ച് പിന്നെയും രണ്ടാമത്തെ പ്രക്കാരത്തിൽ വരുന്ന ഒരാൾ വൈകി പിന്നെ അടിക്കുക. അപ്പം നിങ്ങൾ ആ ചേട്ടൻ ഒന്ന് തൊട്ട് കഴിയുന്നത് സിനിമാ ഉണ്ടോ? ആ അത് വേണം മുപ്പള്ളി. എന്നും പറഞ്ഞ് മോശം ചെയ്തു നോക്കുമ്പോൾ ഇക്കാരെ കണ്ടിട്ടില്ല. കണ്ടാണോ പറയും? ഇത്ര ദൂരം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ശബ്ദിച്ചു കഴിഞ്ഞാൽ അത് വളരെ എനിക്കതാ മനസ്സിലാക്കാം. ഈ ശബ്ദം കേട്ടാൽ ഒറ്റവട്ടമാണ് പറഞ്ഞു ഇറങ്ങി കൂടുക. ലാൻഡ് പോകണം, ബെല്ലടിച്ച് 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 3 പ്രാവശ്യം നിന്നാലും ഒരു പഠിച്ചൊരു എടുക്കത്തില്ല. എനിക്കാണ് ഈ സാധനങ്ങൾക്ക് ഇല്ലാതായിരുന്നു. ലാൻഡ് ബോർഡ് വിളിച്ചിട്ട് എൻ്റെ വീട്ടിൽ പെണ്ണുങ്ങൾ വടകത്തികളാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നോട് എടുക്കത്തില്ല വീട്ടിൽ അത് മഹിഞ്ഞിക്കളി ഇരിക്കളി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനകത്ത് അതും നമുക്ക് ഗുണത്തിലാവുന്നത് ഇപ്പോഴും ദൂരമെന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ. പല്ലഴിയിലൊക്കെ ഇന്ന് എന്നെ വീളിപ്പോർക്ക് വാഗൂടാ കുട്ടികളും ഞാൻ ചെയ്യുന്നുണ്ടോ? എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും. എവിടെ എത്തുമെന്ന് മറുപടി പറയാം. മൂന്നിൽ എവിടെ ഒന്ന് ഒരു ഒരു സെക്കൻഡ് വന്ന് ഇതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഈ കാരണം അബോഹത്തെ ശത്രുക്കളും അവൻ്റെ കടുത്ത വൈദികളുമായ അവൻ വിശ്വസിക്കാത്തവരുമായ നമുക്ക് ദൈവം തന്ന അനുഗ്രഹമാണെന്ന് വിശ്വസിക്കണം. ഈ ഈ ഈ ബോഹന്റെ പിന്നിൽ പറച്ചുകൊണ്ട് കഴിഞ്ഞു ഇതെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. ഇവിടെ ശാസ്ത്രത്തിൽ ഒരു ജേൽമണി പോലും ഒരു ശാസ്ത്രത്തിനും ഉണ്ടാക്കിയിട്ടില്ല. അള്ളാഹുക്കാരെ ഈ ഭൂമിയിൽ പറച്ച് ജയിപ്പിച്ചിട്ടുള്ള 2 സാധനങ്ങൾ കൂട്ടിച്ചേർത്തോ 3-ാമത്തൊന്നും ഉണ്ടാക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ അസംസ്കൃത വസ്തുക്കൾ പടക്കം ഉണ്ടാക്കിയതാണ്. അത് ഓരോ സമയത്ത് ഉണ്ടാക്കുന്നതിന് സൂര്യനെ പടക്കം കൊടുക്കുമ്പോൾ ഇത് കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്നതല്ലാതെ ആരും സൃഷ്ടി ആർക്കും അവകാശമുണ്ടായിരുന്നില്ല. അപ്പം പറഞ്ഞപ്പോൾ
ഈ ഫോണിപ്പോ വന്നത് നല്ലതാ. അപ്പൊ അവന്റെ ശത്രുക്കളായി നമുക്ക് ഈ സൗകര്യം ഒന്നുമില്ല. അവിടെ ഞാൻ എടുത്ത് വെക്കണം. അപ്പൊ അവന്റെ മഹബൂബികളാ ജീവിതം മുഴുവനും അവന് വേണ്ടി അർപ്പിച്ച മഹാന്മാർക്കുണ്ടെങ്കിൽ പ്രത്യേകത കൊടുക്കണം. അവർക്ക് എടുത്ത് വെക്കാതെ എന്നവരങ്ങ് പറഞ്ഞാൽ മതി. അപ്പൊ ആൾക്കാരെ അങ്ങോട്ട് കേൾപ്പിച്ചോളൂ. അവർക്ക് പറയണം, തോന്നിയാ മതി. അപ്പൊ ഇവിടെ നടക്കുമല്ല സഹ, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹു നമ്മൾ എടുത്ത് വെക്കണം. അള്ളാഹുവിന്റെ മുഹബീങ്ങളായ അമ്പിയാക്കൾ അവലിയാക്കളിൽ എടുത്ത് വെക്കണ്ട. ഇത്ര മാത്രമേ അദ്ദേഹമുണ്ട്, സോമത്തിൽ കുട്ടികളുണ്ട്. അദ്ദേഹത്തെ ചിന്തിക്കാൻ ഏത് പരിഷ്കാരിക്കുമല്ല. അള്ളാഹ് ഉണ്ടെന്ന് വിശ്വസിക്കണം. ഇവിടുത്തെ എല്ലാ ചലനങ്ങളും പഠിച്ചുകൊണ്ടാണെന്നും വിശ്വസിക്കണം. എന്നാ പിന്നെ സംശയമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണമാരെ വാങ്ങാൻ ചെന്നു. അപ്പം അവിടെ നിന്ന് മാറി, അവിടെ വെളിയിലെങ്ങാണ് എടുത്തിട്ടോ, അവിടെ നിന്ന് എടുത്തിട്ടില്ല. കത്താ വന്നു, കത്താ പഠിച്ചു വന്ന് കഥവ് തുറന്നു നടത്തി. അതങ്ങും മാലയില്ല, അതെല്ലാം തൂത്തു കൊടുത്തിയാക്കേക്ക് വേറെ താക്കോലിട്ട് തുറന്ന് അകത്തോട്ട് ചെന്നു. വേറൊരു മുറി അവിടെ നോക്കിയിട്ടും മാലയില്ല. അവിടെ ഒരു അലുമാരി ഇരിക്കുന്നത് തുറന്നു, എന്നിട്ടും മാല കാണുന്നില്ല. അതിൽ നിന്നൊരു കൈപ്പറ്റി ചൂട്ടുന്നു, അത് തുറന്നു, എന്നിട്ടും മാല കാണുന്നില്ല. അത് തുറന്ന പേപ്പറിൽ, തുറന്ന പേപ്പറിൽ ഒരു പൊതിക്കെട്ടിരിക്കും. അതിൻ്റെ അടുത്ത് രത്നങ്ങളെല്ലാം പതിച്ച മാര കണ്ണിഞ്ചിട്ടുണ്ട്. ഈ മാര എത്ര ഉള്ളിൻ്റെ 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 ഈ കായിക കാമോത്തിൽ യുദ്ധത്തിൽ ലർമ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേച്ചി വെച്ചിരിക്കുക. നേരെ മനസ്സിൽ നമുക്ക് അമ്മി വേണമെങ്കിൽ അമ്മിക്കല്ല്, അമ്മിക്കല്ല് കൊടുക്കാൻ നടത്തി. എനിക്ക് അമ്മിക്കല്ല് വേണം. 25 rupees, 25 rupees. എവിടെ ൊണ്ട് പാടും, വണ്ടി കൊണ്ട് പാടും. വണ്ടി കൊണ്ട് വന്ന വണ്ടി ആ ഇലക്ട്രിക് ബസ് ഉണ്ടോ, അങ്ങ് അതിന്റെ തെക്ക് വശത്തും വടക്ക് വശത്തും രണ്ട് കൂണി, അത് വടക്കേ കൂണിയാണ്. അത് നമ്മൾ അടുത്തോളും അവിടെ ചെന്ന് നോക്കുമ്പോൾ സർവതന്ത്ര സ്വതന്ത്രരായി കിടക്കുന്നു. അറിയില്ല, കൂട്ടുമില്ല, ഒന്നുമില്ല. അവനൊന്നോ രണ്ടോ പറഞ്ഞിക്കൊണ്ട് പോവാം, ഒരു കുഴപ്പമില്ല. സാക്ഷ്യം ചോദി വന്നൊന്നും പരന്നും തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ കല്ലിനെ ബഹുമാനിച്ചതും ഈ തുറന്നാഭരണത്തെ അപമാനിച്ചതാണെന്ന് ഏതെങ്കിലും ഒരു അഹംകർത്തം നിൽക്കുക. അപ്പൊ വേണ്ട പിന്നെ അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള ഉദാഹരണം നമ്മുടെ ഉട വോട്ട് പിടിക്കാൻ നടക്കണം. കാണുന്ന ഉണക്കപ്പായകളെല്ലാം കിടന്ന് കപ്പ പുഴുങ്ങിയതും കത്തൻ ചായയും എല്ലാത്തിനും ചെറ്റപ്പെടുകയെന്ന് കയറി കുടിച്ചു. ആൾക്കാർ ഒരു ആത്മാർത്ഥമില്ലാത്ത 100 കണക്കിന് പിള്ളേരെ പിടിച്ച് ചുംബിച്ചു ചുമച്ചു. അവരൊരു തീരുന്നത് നിങ്ങളെല്ലാം നടന്ന വിദ്വാന്മാർ വോട്ട് കിട്ടി, ഒരു 10 വോട്ടും കൂടുതൽ കിട്ടി, മന്ത്രിയായി പോയാലോ. നമ്മൾ ഒന്നിച്ചില്ല ഇല്ലേ, കുട്ടപ്പൻ്റെ വീട്ടിലെ വാർക്കൊരു ഉണക്കപ്പായൽ ഒന്നിച്ച് കിടന്ന് കപ്പൻ വലിയ ചായ പിടിച്ചാൽ അയാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് മന്ത്രി ഏറ്റിൽ വന്ന് കാത്തു നിൽക്കുക. അടുത്ത ഒരു മന്ത്രിയെ കാണണം, എത്ര ഹമുക്കിൻ്റെ കാല് നമ്മൾ എത്തിക്കണം ഇല്ലേ. പടച്ച നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളെ പുറക്കത്തിൽ നിന്ന് എഴുതി അവിടെ കാത്തുന്ന ആൾക്കാർ എനിക്ക് നമുക്കൊന്ന് കാണാൻ പാടത്തുണ്ട്. എത്ര ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലായിരിക്കുന്നു അത് മന്ത്രി അപമാനിച്ചത്. സ്വാതന്ത്ര്യം കുറയും, കുറയും തോറും ആൾ വരുന്നതും തോറും സ്വാതന്ത്ര്യം കുറയുന്നുള്ളൂ. സോണി നൽകാൻ ഇപ്പോൾ വിദ്യാലയത്ത് വന്നാൽ നമുക്ക് കാത്തു പിടിക്കാവുന്ന പഞ്ച പഞ്ചനഷ്ടങ്ങളോ ആയിക്കൊണ്ട് എല്ലാ ഹോട്ടലിലും നോക്കിയായി പിടിക്കണം. അവർക്ക് വിശ്രമിക്കാൻ ഇന്ദിരാഗാന്ധി എറണാകുളത്ത് വന്ന് നമ്മൾ കുടിക്കുന്ന എല്ലാ ഹോട്ടലിൽ നിന്നും അവർക്ക് കുടിക്കണം. എനിക്ക് നേരത്തെ ബോധത്തോടനുസരിച്ച് വിശ്വസിച്ച തലത്തേ പറ്റും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ. അപ്പൊ ആൾ ഉയരും തോറും സ്വാതന്ത്ര്യം പറയും. അല്ലാത്ത നമുക്കൊരു ബുദ്ധിമുട്ടില്ല. എവിടെ ആകാൻ എന്ന് പറഞ്ഞതാണ് ഇവിടെ സ്ത്രീകളെ അവരെ മറച്ചു വെക്കാൻ പറഞ്ഞ സാധനം പുരുഷന്മാരെക്കാൾ ഇടപെടിക്കൊണ്ട് എന്ന് ചിലർ നമ്മളോട് പറയുക. അത് മതിപ്പുള്ളതാണ്, അതങ്ങനെ വൈകിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്നതല്ല. വളരെ ഉത്തരവാദിത്വത്തെ ബോധത്തോടുകൂടി സാക്ഷികളോടുകൂടി അതിൻ്റെ പൂർണ്ണ ചുമതല അല്ല വേറെ ഒന്നുണ്ടല്ലോ. ഉദപ്പിച്ചു കാലാമഹമറാഹു താല ഈ നിന്ന് ഇട്ടാക്കുന്ന അള്ളാഹു താലയുടെ ഈ പെൺകുട്ടികളെ നിങ്ങൾ എടുക്കുന്നു അല്ലേ, അതിൻ്റെ ആ മഴയല്ല. അതാണോ വേറൊരു പദമാണ് എനിക്കത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കെളിമത്ത് കൊണ്ട് അവരെ രഹസ്യഭാഗങ്ങളെ അള്ളാഹു തആല നിങ്ങൾക്ക് ഹലാലാക്കും. അള്ളാഹു തആലയുടെ ഒരു അമാനത്തായിട്ട് നിങ്ങൾ അവരെ നിങ്ങൾ സ്വീകരിക്കും.
ആ മൊഴി ഞാൻ കത്തിയും വല്ലാത്തതൊന്നും എനിക്ക് ഓർമ്മയില്ല. അള്ളാഹു തആലയുടെ ഒരു അമാനത്തായിട്ട് അവരെ നിങ്ങൾ സ്വീകരിക്കുന്നു. അവരുടെ രഹസ്യഭാഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ രണ്ട് പദത്തിൻ്റെ മറൽ നിങ്ങൾ സ്വീകരിക്കുന്നു. ആ പദം ഖുർആനിൽ വന്ന പദമാണ്, വൈദ്യുക്കളാണ് കേൾപ്പിക്കുകയാണ്. അത് വന്നാണ് അത് കേൾക്കുമെന്ന് വെച്ചാണ്. അപ്പൊ അള്ളാഹുവിന്റെ അമാനത്തായിട്ടാണ് ബന്ധങ്ങൾ. അങ്ങനെ ഏറ്റെടുക്കുന്ന ഒരാളിന്റെ മുൻപിലല്ലാതെ ഈ സ്ത്രീയുടെ സൗന്ദര്യം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നവരാണോ പെണ്ണിന്റെ അഭ്യുദയ കാണിച്ച്, അഥവാ അരി കിടന്ന് ആർക്കും കാണാം, ആരുമായിട്ട് ഇടപെടാം, എങ്ങനെയും പോകാം, എങ്ങനെയും വരാം എന്ന് പറയുന്നവരാണോ പെണ്ണിന്റെ അഭ്യുദയ കാണിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനൊട്ടം തൃപ്ത. അപ്പൊ അതുകൊണ്ട് മറഞ്ഞിരിക്കാൻ നോക്കാറുണ്ട്. നീ ഭൂരിപക്ഷത്തിന്റെ മേലെ അസഭാപം ജനസഭാപം ജാഹിരിയത്തിന് നിങ്ങളുടെ മുൻഗാമികളായ ജാഹിരിയാത്ത കാലത്തെ പെണ്ണുങ്ങൾ നടന്നു പോലെ നിന്ന് നടക്കാൻ പറ്റില്ല. നബിയിലെത്തുന്ന സാഹചര്യം നബി തങ്ങളുടെ ഭാര്യമാര് നിങ്ങൾ പെണ്ണുങ്ങൾ ആരെപ്പോലെയല്ല കേട്ടോ, നിങ്ങൾ പദവിയുള്ളവരാണ്. അതുകൊണ്ട് മറ്റുള്ളവർ നടക്കുന്നത് കണ്ടമാനം നിന്ന് നടക്കാൻ പറ്റില്ല. ഇതിലെന്തോ പെണ്ണുങ്ങൾക്കുള്ള അവഹേളിച്ച് ആശ്രയിച്ച് ബഹുമാനിച്ചതേ ഉള്ളൂ, സത്യമല്ലേ? പിന്നെന്താ പറഞ്ഞത്? പുറത്തിറങ്ങിയാൽ നടത്താവുന്നല്ലോ നിങ്ങളുടെ ആകപ്പാടെ ഉള്ള മോദര്. അത് പുരുഷവർഗത്തിന്റെ നിത്യ ദർശനത്തിന് ഇടയാക്കിയാലുണ്ടല്ലോ. അതിനുള്ള കരണ്ടങ്ങ് നഷ്ടപ്പെട്ടു പോകും, കരണ്ടങ്ങ് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇടയില്ലാത്ത വസ്തുവായി പോകും. അതുകൊണ്ടാ കൈവിധിയത്തെ കാണിക്കാൻ പറ്റുന്നില്ല. അത്രാക്റ്റീവ് സൈക്കോളജിക്കലല്ലേ അവൻ പറഞ്ഞ മനസ്സിലാ അസൂക്ഷണമോ അങ്ങനെ പോലും സ്വന്തം ഭാര്യയുടെ മുഖ്യസ്ഥനെ കണ്ടിട്ടില്ലെന്ന് അയച്ചു പറഞ്ഞില്ലേ? മാറായിട്ട് മീൻ മാറാമെന്ന് എന്നിൽ നിന്ന് നെടി നെടിയിൽ നിന്ന് ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ ഭർത്താവ് ഭാര്യ ഭർത്താക്കൾ ശരീരം മുഴുവൻ കണ്ടുപോകും, എന്നാൽ അവരുടെ ഇടയിൽ പോലും കാണാത്തൊരു സ്ഥലം വേണം. അതിനോടുള്ള കരണ്ടെങ്കിലും നിലനിൽക്കണം. അത് നമ്മൾ തുറന്നിട്ട് ഇപ്പോഴത്തെ നമ്മളുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കേരളം നോക്കുമ്പോൾ എനിക്ക് അതിനകത്ത് വലിയ വലിയുള്ള ആളല്ല, ഏത് ഓരോരുത്തരും എന്താ ചെയ്യും നമുക്കറിയണം. അപ്പൊ അങ്ങനെ തുറന്നിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കണ്ടാൽ എന്ത് വരും? കുറെ സമയം കാണുമ്പോൾ ഏറ്റവും അത്യാസീവായിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ, അതൊരു പുരുഷന്റെ ആ ഭർത്താവിന്റെ കൈ ആ പെണ്ണിന്റെ കൈപ്പറ്റി ഉള്ളതുപോലെ ആയിരിക്കും. ആവർത്തിക്കേണ്ട പോയില്ലേ? എന്തോ പോയില്ല, എന്തോ പോയതൊന്നും പോയില്ല, പോയി അവസാനിക്കും. ഒരു ഭാര്യയോട് പിന്നെ മറ്റേ അവർ പറഞ്ഞുകൊണ്ട് ചെയ്യണം, പിന്നെ അടുത്തത് നോക്കണം. അതെ, ഇഷ്ടമുള്ള ഭാര്യയൊക്കെ ഇഷ്ടമുള്ള കാലത്തോളം ഭാര്യ ഓർത്തും ഇഷ്ടമില്ല, രണ്ടിൻ്റെ കാലത്ത് ഇഷ്ടമില്ലെന്ന് കണ്ടാലും അപ്പോഴേ തിരിഞ്ഞോ. എന്നിട്ട് വേറെ ഇഷ്ടമുള്ളവനൊന്നിനെ തിരഞ്ഞെടുത്തോളൂ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇഷ്ടമുള്ളവരെ തേടി ഇഷ്ടമുള്ളവരെ തേടി ഇഷ്ടമുള്ളവരെ പോലെ പിന്നെ മരിക്കുന്നത് കയ്യാളെ കഴിക്കാനായിട്ട് സമയമുള്ളൂ അല്ലേ? അത് ഇതാ ഇമസിന്റെ അഭിപ്രായമല്ല കേട്ടോ, ഇമസിന് ആവശ്യമില്ല. ഇമസ് ഇന്ത്യയിൽ എഴുതുകയും ചെയ്യില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് മതം എന്ന് പറഞ്ഞത് കളിയാക്കുന്ന വട്ടിലായി ഇമസ് പറഞ്ഞിട്ട്. അതാണ് കമ്മ്യൂണിസ്റ്റ് മതം. ഇഷ്ടമുള്ള ഭാര്യയൊക്കെ ഇഷ്ടമുള്ള കാലത്തോളം താമസിച്ച് ജീവിതം നടത്തുക, ഇഷ്ടമില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എപ്പോഴും ഇരിക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള മറ്റൊന്ന് ആവശ്യമെങ്കിൽ തരിക. അങ്ങനെ ആണെങ്കിൽ പിന്നെ ഒരു തൊഴിലാളി എന്ന് മാറും. ഇത് പറഞ്ഞാൽ ഇതിനോട് യോജിക്കുന്ന ആളാണ് ഇമസ്. ഇമസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണെന്ന് വിചാരിച്ചിട്ട് അയാളെ പേര് ഉള്ളതെന്ന് പറയുന്നത് അയാൾ ആകപ്പാട് കാര്യ 50 രൂപ എത്ര വരണം വരെ കഴിഞ്ഞുകൂടിയാണ് അല്ലേ? അപ്പൊ പറച്ചത് കമ്മ്യൂണിസ്റ്റ് മതം ഇതാ, കമ്മ്യൂണിസ്റ്റ് മതം ഇതാണെന്ന് അയാൾ പറയാൻ കാരണം വേറെ ഒന്നുമല്ല. സൂറിയ ക്രിസ്ത്യൻ റൂളറല്ലേ? സൂറിയ ക്രിസ്ത്യൻ അതാണല്ലോ വിവാഹബന്ധം വേർപെടുത്തുന്നത്. അവിടെ മാരേജ് ബില്ലിനെ വടംപിടിയുണ്ട്. The Soviet law regarding the divorce makes it possible to resolve the marriage. At the will of either party in the marriage, all that he or she has to do is to inform the registers of the marriage. You have been aware of the call, keep the camera to the lady, and the lady is the registered area on the court. Come on, lad. Maharum and the Bujivanam Jom and the Ere Ari Oyu Kodupu Ile. The law and justice in the Soviet Union, they start carrying 333. പേരിൽ തെറ്റുവരുത്തുന്നുള്ളത് ഉണ്ടെങ്കിൽ സഹിച്ചോളണം. ഞാൻ പറയുന്നത് പരസ്പര സമ്മതപ്രകാരമുള്ള ഉടമ്പടിയാണ്. അതുകൊണ്ട് വിവാഹത്തിൽ ഏതൊരാൾക്കും അത് ഇഷ്ടപ്പെടുകയാണ്. രണ്ടാമത് ഒരാൾ ചെയ്യേണ്ട ഇതേ ഉള്ളൂ. ഹി ഓർ ഷീ ഹാസ് ടു ഡു ഇസ് ടു ഇൻഫോം ദ രജിസ്ട്രേഷൻ ഓഫീസ്. രജിസ്ട്രേഷനിൽ ഒന്ന് അറിയിക്കണം. അത്രമാത്രം നിസ്സാരപ്പെടുത്താവുന്ന അല്ലെങ്കിൽ പെണ്ണ് മനസ്സിലായില്ലേ?
അതുകൊണ്ട് ബെന്നിന് ഇസ്ലാമ തരം താഴ്ത്തി എന്ന് പറയുന്നത് സ്വപ്താവസം. ക്രിസ്തും ഇതുപോലെ മാനിച്ച് ബഹുമാനിച്ചിട്ടുള്ള ഒരു നിയമം വരെ ഇല്ല. ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, സ്വത്തവകാശം. അതുപോലെ തന്നെ ഭീതിയുണ്ട്, അതെ, ഭർത്താവ് ഉപേക്ഷിക്കുക. ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന നിയമം നമ്മളിടയിൽ എന്നാ ഉണ്ടായിരുന്നു? ഇപ്പോൾ നമ്മളിടയിൽ പ്രധാനപ്പെട്ട പല സമുദായത്തിനിടയിലും ഇപ്പോഴും ഭർത്താവിനെ ഉപേക്ഷിക്കാൻ നിയമമില്ല, മതത്തിന് നിയമമില്ല. കോടതി ഒരു ലോ നമ്മൾ ഈ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, നിയമസഭ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയൊക്കെ ഉള്ളതിന് നിയമം ഉണ്ടാക്കി. അല്ല മതത്തിന്റെ കാഴ്ചപ്പാടിൽ പറ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ട്. ഭാര്യ മരിച്ചാലില്ലല്ലോ നിങ്ങൾ, ഭർത്താവ് ഭർത്താവ് മരിച്ചാൽ അവർ വിവാഹം ചെയ്യാവും. അതല്ല, ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പാടില്ല. ഭർത്താവ് മരിച്ചാൽ അവർ കല്യാണം കഴിക്കാൻ പാടില്ല. എന്നാ കല്യാണം കഴിക്കേണ്ട, മാന്യമായി ജീവിക്കാവോ? പാടില്ല. അപ്പോഴേ തലമുണ്ടാകും ചെയ്യണം. ഒരു പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകെ തുകയായ തലമുണ്ടാകും ചെയ്യണം. തെരുവ് വില ധരിക്കാതെ പാടില്ല, പാദരം ചെയ്യാൻ പാടില്ല. സൗന്ദര്യമുള്ള വസ്തുക്കൾ വസ്ത്രം ധരിക്കാൻ പാടില്ല. ജനങ്ങൾ കൂടുന്നിടത്ത് അവളുടെ മുഖം കാണിക്കാൻ പാടില്ല. അവളെ വഴി വെച്ച് കണ്ടുപോയി നിസ്സഹനമാണ്. ഇന്നും ഒരു വലിയ സംഭവം വിശ്വസിച്ചു വരും. ഇതിനെതിരെ ഈ തരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന കാലത്തും അല്ലാതില്ല. പരിശുദ്ധ ഖുർആൻ ഒരു ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് 4 മാസം തന്നെ ഞാൻ സംയോഗം ചെയ്തിട്ടുണ്ട്, 5 മാസം എന്ന് ഞാൻ സംയോഗം ചെയ്തിട്ടുണ്ട് സത്യം ചെയ്താൽ അവളെ ഭർത്താവിനെ ഉപേക്ഷിക്കാവുന്ന റൈറ്റായിട്ടില്ല. അങ്ങോട്ട് ഒരു ഭാര്യ ഭർത്താവിനെ മുഖത്ത് നോക്കിക്കൊണ്ട് 5 മാസം തന്നെ ഞാൻ സംയോഗം ചെയ്തിട്ടുണ്ട് സത്യം ചെയ്താൽ സ്ഥലമായി പറയാനുള്ള അവകാശം ഇസ്ലാമിന്റെ നിയമാവലി അവകാശം അതിന് ചെയ്യത്തില്ല. വേറെ ഗതാഗതമാകട്ടെ, ഭർത്താവിന് ഭാര്യ ഉപേക്ഷിക്കാനുള്ള അവകാശം ഇംഗ്ലണ്ടിൽ ഇപ്പോൾ ഇതുവരെയാണെന്നാൽ ഏത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് മാട്രിമോണിയൽ കോസ്റ്റ് ആക്ട്, അതല്ലേ അറിയാവുന്നവരോടുണ്ട്. അത് ഇംഗ്ലണ്ടിൽ പാസ്സാക്കുന്നത് 20-25 ഇടയ്ക്കാണ്. അതുവരെ ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് ഭർത്താവ് ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങ് എത്രയോ നൂറ്റാണ്ടിന് മുമ്പ് ഖുർആൻ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥ എത്ര ഭംഗിയായിട്ട്. എന്ത് ഭാഗ്യ ഭർത്താക്കന്മാരുടെ ഉപദേശിപ്പുണ്ടാകാം, ഉണ്ടായാൽ ആദ്യമായിട്ട് എന്താ പറഞ്ഞു, ബാബു എന്നാ നീ ഉപദേശിക്കണം, ഉപദേശിച്ച് ഉപദേശിച്ച് അവളെ ശരിയാക്കണം. കുറച്ചുകാലം ഉപദേശിച്ചിട്ടുള്ള ചിന്താഗമില്ലെങ്കിൽ ഒഴിവുകളുണ്ടെങ്കിൽ മുസ്ലിം അബാദ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അകന്ന് കുറച്ചൊന്ന് അകന്ന് ജീവിക്കണം. കാരോടാ നമ്മളോടല്ല, എന്നോട് അറിഞ്ഞത് ഇപ്പൊ നമ്മൾ നമ്മുടെ ഭാര്യമായിട്ട് അകന്ന് ജീവിച്ചാൽ പിന്നെ അടുക്കലുണ്ടാകും. ഈ ചെറുപ്പക്കാരുടെ കാര്യമായിരുന്നു, ഭാര്യ ഭർത്താക്കളുടെ ആവശ്യമുള്ള കാലത്തെ കാര്യമാണ്. അകന്ന് ഒന്ന് അല്പം നടക്കണം, അതൊക്കെ നമുക്ക് അനുഭവമുണ്ട്. ചിലപ്പോൾ ഞങ്ങളുമൊക്കെ ഭാര്യ വെള്ളപ്പെട്ട് വിളഞ്ഞിട്ടുണ്ട്. വിളഞ്ഞാൽ പിറക്കം വളരെ കൂടുതലാണെങ്കിൽ ആദ്യത്തെ കാര്യം കളറൊക്കെ ഭാര്യ പ്രവേശിക്കാൻ സംബന്ധിച്ചിട്ടില്ല. അങ്ങനെ അടച്ച് എന്നാൽ കുലീനത്തോടുള്ള പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോടെ വേണം. പിന്നെ കുലീനത്തോടുള്ള പെണ്ണുങ്ങൾ ഭർത്താവകത്ത് പുറത്തിറങ്ങി കട അടച്ചാൽ നിങ്ങളുടെ കടന്നുകൂടാന്ന് പറഞ്ഞ് അവള് പോയി പോയിട്ട് ഉറങ്ങത്തോന്നുവരില്ല. കുലീനത്തെ കുടുംബിനെ ചെയ്യാതൊരു കുടുംബിനെയാണ് അവള് പോകത്തില്ല. അവളെ വാദിച്ചിട്ടാണ് അവിടെ മുട്ടി ഇവിടെ മുട്ടി അവിടെ ചട്ടി ഇവിടെ ചട്ടി കിടക്കുന്നത് നമ്മളെ ഉറക്കത്തിൽ അവൾ ഉറങ്ങും അല്ലേ. അന്നങ്ങനെ പോയി രണ്ടാമത്തെ ദിവസം. അപ്പൊ കാര്യം വളരെ ഗൗരവമാണ്. അപ്പൊ അന്ന് നേരത്തെ എന്നാട് അന്ന് ചെയ്യണം. മൂന്നാമത്തെ ദിവസമായ രണ്ടും ദിവസം അന്നൊക്കെ തോന്നുന്നു ഉറക്കം നിന്നിട്ട് മൂന്നാമത്തെ ദിവസമായപ്പം അകത്തുനിന്ന് ലോക്ക് ചെയ്യാൻ മറന്നുപോയി. മനസ്സിലെന്ത് ചിരിക്കുന്നു, മനസ്സിൽ മറന്നില്ല. മൂന്നാമത്തെ ദിവസം മറന്നു. അപ്പൊ അവക്കറിയാം ഇന്ന് മറക്കുമെന്ന്. അപ്പോ അവള് നല്ല പതിവ് പോലെ വന്ന് തൊട്ടപ്പോ കഥങ്ങൾ തുറന്നു. അപ്പൊ അവള് മനസ്സിലാക്കി മറന്നുപോയതാണ്. നല്ല ഇവള് മനസ്സിലാക്കി ഇന്ന് ഈ 3-2 ദിവസം തന്നെ വെളിയിലിട്ട് കഥകളെ ക്രമേണ ഇന്ന് എല്ലാവരും സൂചിപ്പിക്കുന്നത് നമ്മുടെ താഴെ ഒരു പായിട്ട് നല്ല അവിടെ കിടക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇനി കിടക്കുക അങ്ങ് വെച്ചും ഇവൾ അകത്ത് കയറുകയില്ലെന്ന് അറിയാനുള്ള അനുസരിച്ച് അതിനെ. അപ്പൊ തിരിഞ്ഞോട്ട് നോക്കിയാൽ നമ്മൾ ഉണർന്ന് കിടക്കുകയായിരുന്നു ഇവിടെ വരവ് പ്രതീക്ഷിച്ചെന്ന് അവൾ അറിഞ്ഞാൽ നമുക്ക് ആശയമാണ്. അതറിയാനും വരിക അകത്ത് കടന്നു പോയില്ലെന്ന് അറിയുകയും വേണം. എന്ത് ചെയ്യാൻ ആ കുറച്ച് സമയത്തിൽ വിഷമമുണ്ട് എന്താ. അങ്ങനെ കുറേ നേരം ഒരു വശത്ത് കിടന്നാൽ മരവിച്ചിട്ടില്ല.
അപ്പോൾ നല്ലൊരു തിരിച്ചു എന്ന പോലൊരു കാര്യം മുഖ്യത്തിൽ പറഞ്ഞു. ആളകത്തുണ്ട് അന്ന് അങ്ങ് പോയി കത്തിലോണ്ട് പിന്നെ കേറുന്നില്ലെന്നുള്ള അതിനെ തർക്ക് ഒന്ന് അലച്ചു നോക്കി. അവിടെ അവിടെയൊക്കെ ഭർത്താവിന്റെ ഭാഗത്ത് ഭയങ്കര തെറ്റാ അങ്ങോട്ട് അവിടെ എനിക്ക് പ്രസംഗിക്കാനോ കത്തില്ല. ഞാൻ എന്റെ ഭാര്യയായിട്ട് ആയിരത്തി പ്രാവശ്യം പണിയിട്ടുണ്ട്. അത് ഹയാത്തിൽ ഒരിക്കൽ പോലും ഞാൻ അവരെ സ്നേഹിക്കുക അവർ ശ്രമം നടത്തിയിട്ടില്ല എന്നെ സ്നേഹിക്കുകയല്ല. അത് ജീവിക്ക പ്രശ്നങ്ങളൊക്കെ പോകും. അന്നത്തെ ദിവസം അങ്ങനെ പോയി പോയപ്പോ ഭർത്താവ് കട്ടലും മുട്ടലും കുട്ടികളെ അടിക്കലും പോകണ്ടും ഓ പാത്രം വലിച്ചെറിയലും ഇന്നത്തെ വൈകാത്ത ഇവളെ കഴുകുന്നുണ്ട് അലങ്ങുവാ നാലാമത്തെ കണ്ടും കണ്ട് കനത്തെ കിടന്ന് പാതിരാത്രിയായപ്പോ ആരോ സൈഡിൽ നിന്ന് മുട്ടിയും എന്നൊരു ചവിട്ടലും തള്ളലൊക്കെ ഉണ്ട്. അതൊന്നും വകവയ്ക്കാതെ അവര് പരസ്പരം അടുത്തു ചക്രവാളത്തിന്റെ അകലെ പോയവരടുത്തു പരസ്പരം കെട്ടിപ്പുണർന്ന് അന്ന് വരെ ഉണ്ടായിരുന്നു എല്ലാ വെറുപ്പും മാറി. ഇതിനു മുൻവരിച്ചില്ല അത്ര മാത്രം അവരുടെ സ്നേഹപൂർജ്ജം ചെലവാകും. വാർത്തകാര എത്ര സൈക്കോളജിക്കലായിട്ട് പറഞ്ഞു നിങ്ങൾ ചിന്തിപ്പുണ്ടായാൽ ഒരേ ശിക്ഷം ചെയ്യാറുന്നില്ല അവളുമായിട്ട് കുറച്ച് നടന്ന് നിന്ന് ചെയ്യാതിക്കോളൂ ചിലപ്പോൾ പ്രഹരം ഭയമുള്ള പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ രക്തം പൊട്ടാത്തതും അവയവങ്ങൾക്ക് കേടുവരാത്തതുമായ ശിക്ഷ കൊടുത്താലും ശിക്ഷയിലത് നന്നായി കാര്യം ശ്രമിക്കണം. നേരെ അവർക്ക് അടുത്താൽ അവൾ കൂടുതൽ കുട്ടിയാകുമെന്ന് ഉണ്ടാക്കുന്ന തുടർ ഹറാമാണ് ഇരിക്കാൻ പാടില്ല. ഈ മൂന്ന് രണ്ട് മൂന്ന് നാല് പരിശോധന നടത്തണം. എന്നിട്ടും ശരിയാകുന്നില്ലെങ്കിൽ നിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു കാരണവരെയും അവളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കാരണവരെയും വിളിച്ചിട്ട് കേസ് അവരുടെ മുമ്പിൽ വെച്ചണം. അവർ രണ്ടുപേരും ആത്മാർത്ഥമായൊരു ശ്രമം നടത്തണം. നടത്തിയാൽ അള്ളാഹു തആല അവരുടെ അടുപ്പം ഉണ്ടാക്കും. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ മാന്യമായ നിരുവാസിയ തലാഖ് അനുവദിച്ചിട്ടില്ലേ അതുകൊണ്ട് അതിനെ പറ്റി പിന്നെ പറ ഒരു മാന്യന്റെ തലാഖ് വിവാഹബന്ധം ഏർപ്പെടുത്തേണ്ട രീതി ഇങ്ങനെയാ പറഞ്ഞു. നിരുവാഹിനി തലാഖ് എല്ലാവരും അനുവാദം അതവരുടെ പ്രശ്നിക്കാതെ ആരെയാ പെണ്ണുങ്ങളെ ആള് കുഴപ്പമല്ലേ ഹദ്ദാദിനാദ് ഫിർഔന് ഹാമാന് നംറൂദ് എല്ലാം ഉള്ള ആണുങ്ങളുടെ കൂട്ടത്തിൽ ആണുങ്ങളുടെ ചതി വർണ്ണമായ ചതുവാണെന്നുള്ള പുതാവി പറഞ്ഞിട്ടില്ല. എന്തോ പറഞ്ഞ് ഇന്ന് കൈതക്കുന്ന അറിയുന്നു പെണ്ണുങ്ങളുടെ ചതി വല്ല കൂട്ടിട്ട് വന്നെന്ന് ഏതാ ഹാമാനും കാറൂനും അബൂജകരും ഒക്കെ ഉള്ളതല്ലേ ആണുങ്ങളുടെ കൂട്ടത്തിൽ. എന്നിട്ട് അവരുടെ ചതു വർണ്ണമായ ചതുവാണെന്ന് പറഞ്ഞ് പറഞ്ഞില്ല. അതേസമയം താത്താവാന്റെ പറ്റി ഒരു വീട്ടുകാർ അവൾ ചതിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കുഴപ്പമുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞാലും കുഴപ്പക്കാരാണ് അള്ളാഹുന്റെ റസൂലിനെ പുറത്ത് പറയണ്ട. ഞാനറിയാതെയാണ് ഞാനതിനെ പഠിച്ചോണ്ടിരിക്കുകയാണ്. അള്ളാഹുന്റെ റസൂലിനടുത്ത് ഒരു ദിവസം എന്താ പറഞ്ഞു പറഞ്ഞു പെടുന്ന ആഴ്ച എന്നോട് ഇനി വർത്താനം പറയുന്നു. അവിടെ എന്താ എന്നോട് വർത്താനം പറയാ എന്നോട് വർത്താനം പറയാ തങ്ങൾ ആരോടെ വർത്താനം പറയും. അതിന് ശേഷം വന്നുപോയി ഈ വർത്താനം പറയാൻ ശരിയാക്കി തങ്ങളുടെ ശേഷാനോ അള്ളാഹുന്റെ റസൂലിനോട് തങ്ങളുടെ ശേഷാനോ എന്ന് ചോദിച്ചതായിരുന്നു മുതൽ. അള്ളാഹുന്റെ റസൂലിനോട് തങ്ങളുടെ ശേഷാനോ എന്ന് ചോദിച്ചതായിരുന്നു പണ്ടം പറഞ്ഞു വെച്ചാൽ. അപ്പൊ അത് കുഴപ്പം ഉണ്ട്. അങ്ങനെ വന്നാൽ ഇവന് നിരുവാഹിനും തലാഖിയിലാനുള്ള ഒരു അവകാശമുണ്ട്. അവനെ ദേഷ്യപ്പെടുത്തി ഒടിപിടിപ്പിച്ചാൽ എല്ലാ തലാഖ് മൂന്നും പോയത് ഒരൊറ്റ വാക്ക് അവരുടെ വീണാൽ ചക്രവാളത്തിന് ദൂരെ പോകും. നമ്മൾ ഈ ഒരു ഭയത്തിൽ അവളെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനുള്ള ഒരു പിടികേറാണ് ആ നിരുവാധിക തലാഖ് അനുവദിച്ചിരിക്കുന്നത്. അത് ഉപയോഗിക്കാനല്ല ഉപയോഗിക്കുന്നത്. മാന്യന്റെ തലാഖിന്റെ രണ്ട് വേർപാട് ഈ പറഞ്ഞില്ല ആദ്യം പറഞ്ഞത്. ഇവിടൊക്കെ എന്താണ് ചെറിയ പാടത്തെന്ന് എനിക്കറിയാം. പിന്നെ പുരുഷൻ സ്ത്രീയുടെ മേൽ അധികാരം കൊവ്വാമോനാട് ഗുസാൽ അല്ലേ. പുരുഷൻ സ്ത്രീയുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാണ്. അത് ബന്ധങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് ആദ്യം ആ എത്തുവാനാണ്. അതായിരുന്നു ശരിയത്ത് മോമെന്റ് കാലത്ത് ഓരോ തർക്കം. അന്ന് എനിക്കായിരുന്നു ഏറ്റവും വലിയ ജോലി ഈ ശരിയത്ത് മോമെന്റ് കാലത്ത് ഹൈക്കോടതി വാർത്തയൊന്നും കൊണ്ട് പ്രസംഗിച്ചത്. അപ്പൊ എന്താ പറഞ്ഞത്?
അബിദാലു കവ്വാമോന അടങ്ങിച്ച പുരുഷൻ നിങ്ങൾ ഞാൻ പറയുന്നു കേൾക്കണം. ഇവിടുത്തെ ആ പുതിയ വാദത്തിന്റെ യുവാമുള്ള ആയവാസം ഇവിടെയാണ്. അവരെഴുതിയ പരിഭാഷയുണ്ട്, അതെടുത്ത് നിങ്ങൾ ഈ ആയത്തുകൾക്കൊക്കെ അർത്ഥം വെക്കണം. ഞാൻ പറയുന്ന പോലെ ഉണ്ടെങ്കിൽ അരുജാരു കൗവാമൂനാരും മിസ്സായി പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാണ്. അതങ്ങനെ അത്രയും പറഞ്ഞത് ഒഴിപ്പിക്കില്ല. പറഞ്ഞത് ഇമാ ഫവ്വലല്ലാഹു ബഅദഹുമല ബഅദ്, അത് ചുമ്മാതെയല്ല പുരുഷന് സ്ത്രീയുടെ മേൽ നിയന്ത്രണ അധികാരമുണ്ടെന്ന് പറഞ്ഞത്. ഇമാ ഫവ്വലല്ലാഹു ബഅദഹുമല ബഅദ്, അവിടെ സ്ത്രീകളെ പുരുഷന്മാരെ സ്ത്രീകളെക്കാൾ പലതുകൊണ്ടും അള്ളാഹു തആല ശ്രേഷ്ഠരാക്കി പറഞ്ഞിട്ടുണ്ട്. പുരുഷൻ പലതുകൊണ്ടും സ്ത്രീകളെക്കാൾ ശ്രേഷ്ഠരാണ്. അതുകൊണ്ടാണ് അവർ ഇവരുടെ രാജ്യത്തിന് മേൽനോട്ടം വഹിക്കണമെന്ന് പറഞ്ഞു. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ പറയാം, ശ്രേഷ്ഠത ഉണ്ടെന്ന് സമ്മതിച്ചാ പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീ അപേക്ഷിച്ച് പുരുഷൻ ശ്രേഷ്ഠത ഉണ്ടെന്നുള്ള കാര്യത്തിൽ സമ്മതിച്ചാ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ പെണ്ണുങ്ങൾ സമ്മതിച്ചു. അതിനെ അറിയാം, ഒരു പത്ത് പെണ്ണുങ്ങൾ ഇരിക്കുന്ന കൂട്ടത്തിൽ അതിലൊരിക്കൽ പ്രസവിക്കുന്നതാണ് ഒരു എൻ്റെ മോൾ. അത് അങ്ങോട്ട് ഇരുന്ന് നിങ്ങളുടെ മോള് പ്രസവിച്ച ആ അല്ലല്ല, അവരെല്ലാം കൂടി ഇരിക്കുന്നു ഞാൻ അങ്ങോട്ട് ചെല്ലുക. പിന്നെ നിങ്ങളുടെ മോള് പ്രസവിച്ചു എൻ്റെ കുട്ടി. കുറച്ച് പെണ്ണുങ്ങൾ ഇരിക്കുമ്പോൾ അതിലൊരിക്കലൂടെ ഇരിക്കുന്നത് നമ്മൾ പറയാം നിങ്ങളുടെ മോള് പ്രസവിച്ചു എന്ന് പറഞ്ഞ ആദ്യം അവരുടെ ചോദ്യം എന്താ? നിങ്ങളുടെ മോള് പ്രസവിച്ചു എന്ന് അങ്ങോട്ട് പറഞ്ഞു കിട്ടാൻ ആദ്യം ചോദിക്കുന്നുണ്ടോ സുഖപ്രസവമാണോ ചെറിയനാണോ എന്നാണോ ആദ്യം ചോദിക്കുക? ആ കുട്ടി എന്താ ആണോ ആണോ പറ കുട്ടി എന്ത് ചോദിച്ചു അല്ലേ? അല്ലേ കുട്ടി എന്ത്, കുട്ടി എന്ത് എന്ന് ചോദിച്ചാൽ ഒരു പെണ്ണല്ലേ ചോദിച്ചത്, അവർക്കെന്താ വേണ്ട, അവർക്ക് വർഗബോധം വേണ്ടേ? ഇല്ല കുട്ടി പെണ്ണ, ഇനിയുള്ളത് പെണ്ണാകട്ടെ എന്ന് മുൻകാരൻ ദ്വാരി അറിഞ്ഞു കൊടുത്താൽ മുൻകാരക്ക് വീട്ടിൽ പോകാൻ പോവാ നോക്കുക. ഇപ്പോൾ ആ പെണ്ണാണ്, ഇനി എത്ര പെണ്ണായിക്കോട്ടെ എന്ന് വേണമെന്ന പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവരാകണമെന്നല്ലോ. ഒരൊറ്റ പെണ്ണും കൂടുതൽ ആദ്യത്തെ കുട്ടി പെണ്ണാകാൻ ആഗ്രഹിക്കത്തില്ല. ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ഇത് പിള്ളേർ പാടുന്ന കേട്ടിട്ട്, ആദ്യത്തെ കൺമണി ആണായിരിക്കണം പോരാ, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം. പെണ്ണിന് ആണിന് ശ്രേഷ്ഠത ഇല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് അഭിപ്രായം തന്നെയാണ്. അപ്പൊ അതുണ്ട് പിന്നെ പിന്നെ അതിനെ തർക്കിക്കുന്ന ആറാം പറപ്പ അതൊന്നും നമ്മളില്ല. അതിന് പിന്നെ വെറുതെ ഒരു അന്ധമായ ബഹുമാനമാണോ? അല്ല, പലതുകൊണ്ടും ശ്രേഷ്ഠത്. ഒന്നാമത്തത് ഒരു മനുഷ്യന് മനുഷ്യനും മൃഗങ്ങളുമായിട്ട് വേർപെടുത്തുന്ന ബുദ്ധി. രണ്ടാമത്തത് അതിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന അറിവ്. മൂന്നാമത്തെ ആരോഗ്യം. ഇതെല്ലാം സ്ത്രീകളെ വളർത്തി കുട്ടികൾ വളരെ കൂടുതലല്ലേ? അപ്പം ആരും എന്നാ പറഞ്ഞ ബുദ്ധി, ബുദ്ധി സ്ത്രീക്കാണോ പുരുഷനാണോ കൂടുതൽ എന്ന് തർക്കിക്കേണ്ട കാര്യമില്ല. ശാസ്ത്രം തെളിച്ചു പോയി. 60 കിലോ ഭാരമുള്ള ഒരു പുരുഷനും 60 കിലോ ഭാരമുള്ള ഒരു സ്ത്രീ രണ്ടുപേരുടെയും മാമസ്ഥികൾ ഒരേ രൂപത്തിൽ തലച്ചോറോ തലച്ചോറെടുത്ത് നോക്കിയാൽ രണ്ടു കാര്യമില്ല. പുരുഷന്റെ തലച്ചോറിനേക്കാൾ കൂടുതൽ വെച്ചിട്ടുണ്ട്, സ്ത്രീയുടെ തലച്ചോറിനേക്കാൾ കൂടുതൽ വെച്ചിട്ടുണ്ട് പുരുഷന്റെ. ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും? സൃഷ്ടിപരമായ വ്യത്യാസമാണ്. നമ്മൾ ബുദ്ധി അവൾക്ക് കൂടുതലുണ്ടെന്നുള്ളതിന് അവന് കൂടുതലുണ്ടെന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ്. ഒരു സ്ത്രീ ശരീരം സൃഷ്ടിക്കുന്നതിന് പുരുഷ ശരീരം ഉണ്ടാക്കുന്നതിനേക്കാൾ 10 or 20 എടുത്ത് കൂടുതൽ പൈസ വരുമെന്നാണ് പറയുന്നത്. പെണ്ണിന്റെ ശരീരം പടക്കാം, അത് ചെയ്യാം. പുരുഷ ശരീരത്തിൽ ചില കുറച്ച് ചെലവ് കുറവാണ്, പക്ഷെ കാര്യം നല്ല ഇതാ. പക്ഷെ അവരുടെ ചെലവ് കൂട്ടി വെച്ചിട്ട് അധികം വലിയ സംഖ്യ ഇടവാക്കേണ്ടി വരുന്നത് അവരുടെ ആർത്തവം മുലപ്പാട് നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഉണ്ടാക്കാനാണ് പൈസയുടെ ചെലവ് കൂടുതൽ. അത് ആണുങ്ങളെക്കാളെ കൊണ്ട് കേട്ടത് പുരുഷല്ല, അല്ലെങ്കിൽ കാശ് കൂടുതൽ ഇടവാക്കുന്ന കുഴപ്പമല്ലേ? പുരുഷന് ഒരു ഡ്രസ്സ് എല്ലാം കൂടി വെക്കണമെങ്കിൽ 250 രൂപ, പെണ്ണിന് നല്ല സാരി വേണമെങ്കിൽ ഇപ്പോഴത്തെ കണക്കാണെങ്കിൽ വാഴുകയേ ഉണ്ടോ അങ്ങനെയുള്ള അല്ലേ? എല്ലാം കൊണ്ടും കുഴപ്പമില്ല, ചെലവ് മുഴുവൻ കിട്ടും. ചെലവെല്ലാം ജീവിച്ചു നമ്മളെ പിടിച്ച് മനുഷ്യരെ പിടിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞത് ഇപ്പോൾ ഉച്ചക്കാരാണെന്ന് പറയുന്നത് ഇല്ല. അപ്പൊ ഏതായാലും ബുദ്ധി സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷനാണ് കൂടുതൽ. അത് എങ്ങനെയാണെങ്കിലും അവർ കഴിഞ്ഞ പരീക്ഷയ്ക്ക് റാങ്കെല്ലാം വാങ്ങിച്ചത്
പെൺകുട്ടികളാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞിരിക്കുകയല്ലേ, ന്യായമായി ചോദ്യോ? ചെറിയൊരു സംശയം, അഭിഷേകം ഉണ്ടായിരുന്ന സബ്ജക്ട് ഏതാ? ബി എ അന്ന്. അത് ശരിയ, കോളേജ് ഇങ്ങോട്ട് പെണ്ണുങ്ങൾ കുടുംബപിള്ളേർ വന്നാൽ പിന്നെ പുറത്തോട്ട് പോകാൻ സമ്മതിക്കത്തില്ല മാതാപിതാക്കൾ. അയാൾ രാത്രി എല്ലാവരും കടന്ന് കഴിഞ്ഞ വിളക്കം കത്തിച്ച് വെച്ച് കരിഞ്ചാവ് കത്തിച്ച് വെച്ച് സുബാഹി കഴിഞ്ഞ് ആടി ആടി കാണാതെ പഠിച്ചു. പുരുഷനോ? അവൻ കോളേജിൽ നിന്നിട്ട് വന്നാണ് വെളി നിന്നുകൊണ്ട് തന്നെ മേച്ചപ്പുറത്തോട്ട് പുസ്തകം നിന്നിട്ട് മേച്ചോ അവൻ്റെ പോക്ക് പോയാൽ രാത്രി ഒരു മണിക്കാണ് വരിക. ഏതെങ്കിലും കളിങ്ങിൻ്റെ പുറത്ത് പോയി നിന്നിട്ട് സുപ്പിളാ ചെടിച്ച് കഴിഞ്ഞു കൂടും. അവന് വായിക്കാനും പഠിക്കാനും അച്ഛകളെ കാണാതെ പഠിച്ചു കൊണ്ട് തന്നെ അങ്ങോട്ട് കഴിയുന്നു. ഭാഗം അവർക്ക് ഈ അതേസമയം മെഡിസിനും എഞ്ചിനീയറിങ്ങും ആ എൻട്രൻസ് പരീക്ഷ ഉണ്ടായിരുന്നല്ല കുഞ്ഞ്, അവിടെ റാങ്ക് ആർക്കായിരുന്നു കൂടുതൽ? അയ്യോടാ, അതാം പിള്ളേരാവുണ്ട് വേറെ ചെയ്യാതാ, അത് കാണാൻ പഠിച്ച വരുമ്പോഴല്ല അപ്പൊ ബുദ്ധി ഉപയോഗിച്ച് മറുപടി പറയണ്ട. അവിടെ വന്നപ്പോൾ റാങ്ക് കൂടുതൽ വരുന്നത് ഇതൊക്കെ ആർക്ക് വ്യക്തമാക്കി വരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് റയർ കേസസ് ഒരു വരത്തില്ലെന്നല്ല, ഇഷ്ടമുള്ളവരാണ് ഒരു ഒരു നമ്മൾ വളരെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള ഒരു പെണ്ണുണ്ടായിരുന്നവരാ, അത് ഇഷ്ടം ചേരാ അല്ലേ? അതിന് പുറത്ത് നിയമമില്ല. രണ്ട് സമൂഹമായിട്ട് രണ്ടായിട്ട് ഭയത്ത് കഴിഞ്ഞാൽ ഈ സമൂഹത്തെ ഒരിക്കലും ബുദ്ധി കൊണ്ട് മറ്റേ സമൂഹത്തിൽ ജയിക്കാൻ കഴിയില്ല. അപ്പൊ ബുദ്ധി കൊണ്ട് നിലച്ചു നിൽക്കുന്നവർ, രണ്ടാമത്തെ അറിവ്, അറിവ് ബുദ്ധിയുടെ ഉൽപ്പന്നമാണല്ലോ. ബുദ്ധി ആണല്ലോ അറിവുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അറിവും സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കല്ലേ കൂടുതൽ ആണല്ലോ. 124,000 അമ്പിയാക്കൾ അള്ളാഹുത്താല ഈ ലോകത്ത് അയച്ചെന്ന് പറഞ്ഞു. കൈവശമെങ്കിലും ഒരു പെണ്ണിനെ അയക്കട്ടെ, ഒരു മരിച്ച് കൈവശം ഇട്ടുപോയാണെങ്കിലും ഒന്ന് പറയാം അല്ലേ? ഇല്ല, അത് അയച്ചിട്ടില്ല. ഇല്ലാരിജാലോഹിയിലേ അല്ലേ, പുരുഷന്മാരെ അല്ലാതെ ഞാൻ വിചാരത്തും കൊടുത്ത് അയച്ചിട്ടില്ല. അപ്പം അറിവ് കൂടുതൽ അവർക്ക് തന്നെയാണ്. അറിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു സമൂഹം ഈ രണ്ട് കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുന്നവരുടെ കാര്യത്തിൽ നിന്ന് മേൽനോട്ടം വഹിക്കണമെന്നാണ് ഖുർആൻ പറയുന്നു. അതെട്ടാണ്, ഒരു കുട്ടിക്ക് ഒരു രക്ഷകർത്താവിൻ്റെ മേൽനോട്ടം എത്ര അനിവാര്യമാണോ അതുപോലെ ഒരു പെണ്ണിനൊരാണെങ്കിലും കൂട്ടുവേണം. പക്ഷേ കുട്ടികൾക്ക് രക്ഷകർത്താവ് വേണമെന്നുള്ളത് ദൂരമാണ്. ഒരു ഒരു പെണ്ണിന് ഒരു മേൽനോട്ടത്തിന് ഒരു ഉപദേശത്തിൽ ആൾ ഒരാണ് വേണമെന്നുള്ളത് സൂക്ഷ്മമാണ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അറിവ് കൊണ്ട് മികച്ച് നിൽക്കുന്ന പുരുഷൻ, ബുദ്ധി കൊണ്ട് ആരോഗ്യം കൊണ്ട്, ആരോഗ്യവും പുരുഷനല്ല ധൈര്യം, ധൈര്യം ആ പെണ്ണിനെ കാണാം. അതെ, ഉദാഹരണം അതെ, ഒരു പെണ്ണ് ധൈര്യം കാണിക്കുന്ന അത് നിയമമല്ല. ഒരു പേരൊക്കെ അങ്ങോട്ട് തീ പിടിക്കട്ടെ, ഞാൻ നോക്കും. നമ്മൾ വീട്ടിൽ തൊട്ട് പടിഞ്ഞാറ് വെച്ചൊരു ചെറ്റപ്പുര വാഴപ്പറമ്പിൽ എന്ന് പറയും, റമദാൻ കാലം പടിഞ്ഞാറ് വെച്ച് നിൽക്കുമ്പോൾ ആ പേരയുടെ മൂന്നാമത്തൊന്ന് തീ മേപ്പോട്ടിയാണ്. ഞങ്ങൾ ഇവിടെ തോടിന് ചാടി കണ്ടുമൊന്ന് ചാട്ടം ചാടി അപ്പുറത്ത് നിന്ന് ചാടി പിലയുടെ പുറത്ത് കഴിഞ്ഞാൽ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും ചീത്ത പറഞ്ഞു. തീയിട്ട് ഞാൻ വലിയ നിലയിരുന്ന കാണാം, ഞാൻ ചെന്നുണ്ടെങ്കിൽ നില കയറിയിട്ട് ഈ പിലയുടെ നാല് വശത്തുള്ള ഓരോന്ന് പൊളിച്ചു തീയുടെ ചുറ്റിന് വരണം. അപ്പം തോടാ ഒരു ചെളിയും മണ്ണും കൂടെ വാരി നിറയുന്നില്ല എൻ്റെ കണ്ണിലും മറ്റും പറഞ്ഞു. അപ്പം ഇങ്ങനെ ആ വീട്ടുകാരനും ഞാനും എല്ലാവരും കൂടി കെടുത്താൽ ഇപ്പോൾ ആട് മുഴുവൻ പെട്ടേക്കും വരുന്നത് ആ വീട്ടുകാർ സുഖമായിട്ട് പായും തിളങ്ങണം വെച്ച് കിടന്ന് ഉറങ്ങി തീ കണ്ടെന്ന് പറഞ്ഞു ഉറക്കം എപ്പോഴേ കിടന്നു 30 ഉറക്കമായി. പിന്നെ വന്ന് വെള്ളം കോരി മുഖത്തെല്ലാം ഒഴിച്ച് കണ്ണൊക്കെ തുറന്ന് കത്തിച്ച് രക്ഷപ്പെടുത്തി. അത് നിങ്ങളുടെ ധൈര്യക്കുറവാണ്. ആണുങ്ങൾ ചാടി തിരയുടെ പുറത്തോട്ട് തീ എടുത്താൽ കഴിഞ്ഞു 30 കിടന്ന് ഉറങ്ങുക സംഭവമല്ലോ. എന്താണ് ചെറിയ കാര്യം ഉണ്ടായ ഉടനെ ഉള്ള കാര്യം, ചെറിയ കാര്യം വന്ന പെണ്ണുങ്ങൾ കഴിയുമല്ലോ. അപ്പൊ ധൈര്യം കുറവാണ്. കുറവെന്ന് പറയുന്നത് പ്ലസ്റ്റിൽ രണ്ടല്ലോപർത്തിയുടെ തീരുമാനമല്ലേ, ഒരു പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് രക്തത്തിന് ചെല്ലുകൾ കുറവല്ലേ, ബ്ലഡ് ചെല്ലുകൾ കുറയുമ്പോൾ ധൈര്യം കുറയുമല്ലേ. അത് തന്നെ അവരുടെ ഹാർട്ടിലെ പ്രവർത്തനം തന്നെ എത്ര വ്യത്യാസത്തിലാണ് കിടക്കുക. ഒരു പുരുഷന്റെ ഒരു മനുഷ്യന്റെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ ബന്ധം തന്നെ അത്ര വ്യത്യാസത്തിലാണ് കിടക്കണം. നമ്മുടെ രക്തം നമ്മളുടെ ഈ ഹാർട്ട് എന്ന് പറയുന്ന സാധനം ഒരു ദിവസം 24 മണിക്കൂറിൽ എത്ര ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നുണ്ടെന്ന് ഡോക്ടർമാരൊക്കെ ഇപ്പോൾ
ഒരു നേരത്തെ ഒരു ഒരു മണിക്കൂർ ഒരു ഒരു മിനിറ്റില് എങ്ങനെ 62 എന്നൊക്കെ പറയും, ഒരു നോർമൽ മിനിറ്റ് എന്നൊക്കെ പറയും ഇവരുടെ വാച്ച്. അങ്ങനെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡിൽ ഒന്നിൽ കൂടെ അടിക്കുന്ന ഹാർട്ട്, ഒരടി ഇങ്ങനെ അടിക്കണമെങ്കിൽ 6 കുപ്പിച്ച് രക്തം വേണമെന്ന്. 6 കുപ്പിയല്ല, കുപ്പിച്ച് ഒരു ഇഞ്ചിഞ്ച് അടിഞ്ഞ 6 പാത്രം രക്തം ഉണ്ടെങ്കിൽ ഒറ്റ കൂടെ ഒരടി അടിക്കാറ്. ഈ മാർഗത്തിൽ by continuous work of Sundu Hiravai Signet, 24 മണിക്കൂർ കണ്ടിന്യൂസ് ആയി കളിക്കുമ്പോൾ 2500 ഗാലം. ഒരു ഗാലൻ എന്ന് പറഞ്ഞാൽ അവൻ 5 കുപ്പിയ അല്ലേ, അവന് 2500 ഗാലം രക്തം പമ്പ് ചെയ്യുന്നുണ്ട് ഈ നമ്മുടെ ഹൃദയം. അപ്പൊ അത്രയും രക്തം നമ്മുടെ ഇല്ല. അതിനാണ് ഓർക്കാൻ അവിടെ ഹാർട്ടിന്റെ ഒരു ഭാഗത്ത് ശുദ്ധീകരണ സ്ഥാനം സ്ഥാപിച്ചിരുന്നത്. ശരീരത്തെ ഈ ഹാർട്ടിന്റെ ഭാഗത്ത് നമ്മൾ ശുദ്ധി ചെയ്യും. ശരീരത്തിന്റെ മുക്കിലേക്ക് മൂലയിലേക്ക് ഒക്കെ പോയിട്ട് തിരിച്ചു കറങ്ങി ഇവിടെ വരും. ഇവിടുന്ന് ഓക്സിജൻ മിക്സിലിന് ശുദ്ധി ചെയ്ത് പുറത്തോട്ട് കൊടുത്ത് പമ്പ് ചെയ്യില്ല. അങ്ങനെ മൊത്തത്തിൽ പമ്പിങ് നടക്കുന്നത് നടക്കായി ശരീരത്തിൽ പണ്ട് നമ്മളങ്ങനെ നടക്കുന്നത് ഒരു വലിയ പഞ്ചായത്ത് താഴ്ന്ന രൂപത്തിനും ചെറു അതുകൊണ്ട് നമ്മളങ്ങനെ നടക്കുക. അപ്പൊ ഈ ഒഴിവ് രക്തം ശുദ്ധി ചെയ്യും. അതാണ് പറഞ്ഞത്, ആരെങ്കിലും ഒരുത്തൻ മാത്രം ആരെങ്കിലും അവന്റെ ശരീരത്തെ ശരിക്ക് പഠിച്ചാൽ അള്ളാഹു പഠിക്കും. അള്ളാഹു ചെയ്തിരിക്കുന്ന ആ പ്രവൃത്തി ഇങ്ങനെ പലരുടെ കയ്യിന്റെ ഹേമത്വമോ ഇവന് നീർ കവിയുന്നു തന്നില്ല നേരം പറഞ്ഞു. ഓരോന്നും പുറത്തു ചെയ്യുന്ന കാര്യം ഓമൽ പ്രഭാത രുചിയന്മോയർന്ന നീലവ്യോമസ്ഥലം സ്വയമെരിഞ്ഞെരിഞ്ഞതുമർക്കബിംബം അക്കൂട്ടത്തിൽ മറ്റേതും പറഞ്ഞിട്ടുണ്ട് ആളുകളുടെ സൃഷ്ടിയെ സംബന്ധിച്ച. അപ്പം ആ പടത്തെ നമ്മുടെ ശരീരത്തെ പഠിപ്പിക്കുന്ന രീതിയെ പറ്റി ചിന്തിച്ചാൽ നമ്മൾ അന്തർമിട്ട് പോകും. പ്രിയപ്പെട്ട നിങ്ങൾക്ക് പടച്ചോം ചെയ്യുന്ന നിയമത്തിന്റെ എണ്ണം ആ ഹൃദയത്തിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന പമ്പിങ് ഒരു സെക്കൻഡോ ഡോക്ടറോട് ചോദിച്ചോ കൃത്യം പറയും, ഒരു സെക്കൻഡോ അല്ല 2 സെക്കൻഡോ ഹാർട്ടിന്റെ അടി നിന്ന് പോയാൽ കരച്ചോട് പിന്നെ തിരിഞ്ഞെടുക്കാൻ വയ്യാത്ത വിധത്തിൽ ചീത്തയായി പോകും. അങ്ങനെ ഒരു സെക്കൻഡ് പോലും നിൽക്കാതെ 30 കൊല്ലം 40 കൊല്ലം 50 കൊല്ലം 60 കൊല്ലം 70 കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു ഫാക്ടറിയും ഭൂമിയിൽ നമ്മൾ കാണുകയില്ല. ഇത്രയും വലിയൊരു ഫാക്ടറി കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വടക്കുന്ന രക്തനോട് രക്തമാണമ്മ ബ്ലഡ് വെസൽ രക്തം പുറത്തേക്ക് വരുന്നത്. ഒരു ദൂട് രക്തം ഹോട്ടിയുടെ കട്ടയായി പോയാൽ നമ്മുടെ പരിപാടി ഇതൊന്നില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് സമയത്തുമ്പോൾ കട്ടയാകാൻ തൊക്കെ ചുറ്റുവാനിരിക്കുന്നു. ഈ വരാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബേ സുബ്ഹാനക്കല്ലാഹുമ്മ അത് നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ ഈ പരിപാടികൾ മുഴുവൻ നോക്കിയാൽ പുരുഷന്റെ ശരീരത്തിന്റെ മഹത്വവും കഴിവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രക്തത്തിന്റെ സെല്ലുകൾ കൂടുതൽ, അതുപോലെ ബുദ്ധി തലച്ചോറ് കൂടുതൽ, ആരോഗ്യം കൂടുതൽ, അതുപോലെ ധൈര്യം കൂടുതൽ, എഴുന്ന് കൂടുതൽ, അറിവ് കൂടുതൽ, എല്ലാം കൊണ്ട് മുന്തി നിൽക്കുന്ന പുരുഷവർഗം സ്ത്രീവർഗത്തിന്റെ കാര്യങ്ങൾക്ക് മേൽനോട്ടം ഉണ്ടാകണമെന്ന് പറഞ്ഞില്ലായിരുന്നു പെണ്ണുങ്ങളോട്.